കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ പ്രണാമം. ഹരേ കൃഷ്ണ എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. നമുക്കിന്ന് 10ത്തെ ക്വസ്റ്റ്യൻസ് ചെയ്തില്ലല്ലോ ഇന്നലെ. ചെയ്തില്ലല്ലോ, അത് ചെയ്യണ്ടേ? ഇന്നലെ ഏകാദശി അല്ലായിരുന്നു. ഓക്കെ ഓക്കെ. ഹരേ കൃഷ്ണ. നമുക്ക് പ്രാർത്ഥനയിലേക്ക് കടക്കാൻ കഴിഞ്ഞിട്ട് നമുക്ക് സംസാരിക്കാം. ഓക്കെ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദിരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ. ഭാഗവതേ ഉത്തമ ശ്ലോകേ ഭക്തിർഭവതി നഷ്ടകി. മൂകം കരോതി വാചാലം പങ്കും ലംഘയേതേ ഗിരി. യത്കൃപതമഹം വന്ദേ പരമാനന്ദമാധവം. ശ്രീഗുരുദീനതാരിണം ശ്രീചൈതന്യമീശ്വരം. ജ്ഞാനതിമിരാന്ധ്യസ്യ ജ്ഞാനാഞ്ജലശലാകയാ ചക്ഷുർമിലിതം യേന തസ്മൈ ശ്രീഗുരുവേ നമഃ. ശ്രീചൈതന്യം മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം തദാതി സ്വഭാന്തികം. വന്ദേഹം ശ്രീഗുരു ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാംസ. ശ്രീരൂപം സാഗര സഹന രഘുനാഥാനിധം തം സജീവം സാദൈവം സാവധൂതം പരിജന സഹിതം കൃഷ്ണ ചൈതന്യദേവം. ശ്രീരാധാ കൃഷ്ണപാദാൻ സഹന ലളിത ശ്രീവിശാഖാനിം താം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാകാന്ത നമസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വഞ്ചാകൽപതരുഭ്യശ്ച കൃപാസിന്ദുഭ്യേവ ച പതിനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിന്നിധി നാമിനേ. നമസ്തേ സാരസ്വതദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. പ്രഭാതിക്ക് ജയ. ഗുരുദേവ്ക്ക് ജയ. അനന്തകോടി വൈഷ്ണവ ഭക്തർക്ക് ജയ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമുക്ക് ഒരു പോയിന്റ് ഉള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ഒരു ഫോം ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഫോം എല്ലാവരും ഫില്ല് ചെയ്യാം കേട്ടോ. ഹരേ കൃഷ്ണ. നമ്മളൊരു ഗൂഗിൾ ഫോം ഇട്ടിട്ടുണ്ടായിരുന്നു. സബ്മിറ്റ് ചെയ്തല്ലേ? എല്ലാവരും ചെയ്യാത്തവരത് ഗൂഗിൾ ഫോം മുകളിൽ കിടക്കണ്ടാവും ഗ്രൂപ്പില്. അത് എല്ലാവരും ഒന്ന് സബ്മിറ്റ് ചെയ്യണം. കാരണം അമ്പലത്തിൽ നിന്ന് വന്നിട്ടുള്ള ഡീറ്റെയിൽസ് ചോദിച്ചിട്ടുള്ളതാണ്. അപ്പൊ എല്ലാവരും അത് ചെയ്യാം. ഒന്നാമത്തെ പോയിന്റ്. 2, നമുക്ക് 10ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം ആദ്യം. 10ാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ആരെങ്കിലും എഴുതിയിട്ടുണ്ടോ? നോക്കിയിട്ടുണ്ടോ? 10ന്റെ 5-6 ക്വസ്റ്റ്യൻ അല്ലേ ഉണ്ടായിരുന്നുള്ളത്? അതെ. അത് എഴുതിയിട്ടില്ലേ? എഴുതിയിട്ടുണ്ടോ? അപ്പൊ ഒരാൾ നിഷ മാതാജ് പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. പിന്നെ എല്ലാവരും ഒന്ന് സൈലന്റ് കേട്ടാ. ഹരേ കൃഷ്ണ.
ശീല പ്രഭുപാദരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനകൾ എന്താണ്? ആൻസർ കൃഷ്ണഭക്തിയുടെ പ്രാധാന്യം ഊന്നിപ്പറയൽ, വിഭൂതി യോഗത്തിലെ ദൈവശക്തികളുടെ യഥാർത്ഥ ആത്മീയ അർത്ഥം വ്യക്തമാക്കൽ, പരമ്പരാഗത ആചാര്യ പാരമ്പര്യയെ അടിസ്ഥാനമാക്കിയ വിശ്വസ്തവും സുശബ്ദവുമായ വ്യാഖ്യാനം നൽകൽ എന്നിവയാണ് പ്രധാനപ്പെട്ട സംഭാവനകൾ. അടുത്ത പറഞ്ഞോളൂ. ഭക്തി സാധനയ്ക്ക് മാറ്റുകൂട്ടുന്നത് എപ്പോൾ? ഭക്തന്മാരോടൊപ്പം ഇരുന്ന് വേണം ഭാഗവത ചരിത്രങ്ങൾ കേൾക്കാൻ. അങ്ങനെ ചെയ്യുമ്പോൾ ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടുന്നത്. അടുത്തത് മൂന്നാമത്തെ പറയുന്നത് 4 കുമാരന്മാർ ആരെല്ലാം? സനകൻ, സനനന്ദനൻ, സനത്കുമാരൻ എന്നിവരാണ് കുമാരന്മാർ. ഒന്നുകൂടെ പറഞ്ഞേ, ആരൊക്കെയെന്ന് ഒന്നുകൂടെ പറഞ്ഞ മാതാജി, ഒന്നുകൂടെ റിപ്പീറ്റ് ചെയ്യ്, ക്ലിയർ ആയില്ല. സിഗ്നലിന് പ്രോബ്ലം ഉണ്ട്. വീഡിയോ ഒന്ന് ഓഫ് ചെയ്തിട്ട് പറഞ്ഞോളൂ, അപ്പൊ ക്ലിയർ ആവും. സനനന്ദനൻ, സനാതനൻ, സനത്കുമാരൻ എന്നിവരാണ് 4 കുമാരന്മാർ. ബുദ്ധിയോഗം എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? കൃഷ്ണാഭവത്തോടെ ചെയ്യുന്ന പ്രവർത്തനമാണ് ബുദ്ധിയോഗം. ഭൗതിക ലോകത്തിലെ ബന്ധനങ്ങളിൽ നിന്ന് മുക്തി നേടാൻ ഉതകുന്ന പ്രക്രിയയാണ് ബുദ്ധിയോഗം എന്നതിന് അർത്ഥമാക്കുന്നത്. പിന്നെ വിഭൂതി എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? നിയന്ത്രിച്ചു പോരുന്ന തന്റെ വൈഭവങ്ങളെയാണ് വിഭൂതി എന്ന ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇനി 6ാമത്തെ ഒരു ക്വസ്റ്റ്യനും കൂടെ ഉണ്ട്. ഭഗവാന്റെ വിഭൂതികൾ ഏതാ ചോദിക്കുന്നത്? അതിൽ ഞാൻ എഴുതിയത് ഇങ്ങനെയാണ്: ദേവന്മാരിൽ ഇന്ദ്രൻ, പ്രകാശങ്ങളിൽ സൂര്യൻ, ജലങ്ങളിൽ സമുദ്രം, ഋഷിമാരിൽ ഭൃഗു, 4 സിദ്ധർഷിമാരിൽ സനകൻ, സനാതനൻ, സനാതാനൻ, സനത്കുമാരൻ. പിന്നെ ആയുധങ്ങളിൽ വജ്രം, യോദ്ധാക്കളിൽ രാമൻ, അതിൽ പറയുന്ന മൃഗങ്ങളിൽ സിംഹം, പക്ഷികളിൽ ഗരുഡൻ, മരങ്ങളിൽ അശ്വത വൃക്ഷം, നദികളിൽ ഗംഗ. അത്ര മതി. നമുക്ക് കുറെ എഴുതാം. നമുക്ക് കുറച്ച് ഒരു 5-6 എഴുതാം. വേദങ്ങളും സമവേദം കുറെ എഴുതാനുണ്ട്. ഒക്കെ വിഭൂതികളെ പറ്റിയുള്ള വർണ്ണ തന്നെയാണ് വിഭൂതി യോഗത്തിൽ പറയുന്നത് അല്ലേ? ഓക്കെ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആൻസർ ഒന്നും കൂടെ പറയാവോ? അത് എഴുതിയിട്ടില്ല. ശ്ലോകം ഏതാണ്? അത് എവിടെയാണ്? അത് ഇതിൽ പറയുന്നത് ശ്ലോകം അത് ഓരോന്ന് സബ്ജക്റ്റായിട്ട് എഴുതിയതാണ് കേട്ടോ. ഒന്ന് പറഞ്ഞുതരാം ഞാൻ. കൃഷ്ണഭക്തിയുടെ പ്രാധാന്യം ഊന്നി പറയൽ. ഒന്ന് എഴുതിക്കോട്ടെ. രണ്ടാമത്തത് വിഭൂതി യോഗത്തിലെ ദൈവശക്തികളുടെ യഥാർത്ഥ ആത്മീയ അർത്ഥം വ്യക്തമാക്കൽ. മൂന്നാമത്തത് പരമ്പരാഗത ആചാര്യ പരമ്പരയെ അടിസ്ഥാനമാക്കിയ വിശ്വസ്തവും സമ്പന്നവുമായ
വ്യാഖ്യാനം നൽകൽ. ഹരേ കൃഷ്ണ പ്രഭുജി. ഈ ഫസ്റ്റ് ക്വസ്റ്റ്യനെ ശ്രീല പ്രഭുപാദരുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനകൾ അദ്ദേഹം രചിച്ച പുസ്തകങ്ങളാണ്. അത്രയും മാത്രം എഴുതിയാൽ മതിയാവൂലേ? അത് മതി, ബാക്കിയൊക്കെ സപ്പോർട്ടിംഗ് ആണ്. ശരിക്കും പുസ്തകങ്ങളാണ് പ്രഭുപാദരുടെ ഏറ്റവും വലിയ സംഭാവന. അപ്പൊ ബാക്കിയുള്ളതൊക്കെ പുസ്തകത്തിലൂടെയാണ് ഇതെല്ലാം പറഞ്ഞു തന്നിട്ടുള്ളത്. ഇത് ഇതിനോട് കുഴപ്പമൊന്നുമില്ല, മാതാജി പറഞ്ഞത് ശരി തന്നെയാണ്. പക്ഷെ അതിന്റെ ഒരു സംഗ്രഹം എന്നുള്ള രീതിയിൽ പുസ്തകങ്ങളൊന്നും എഴുതണം. ഓക്കെ ഓക്കെ, ഹരേ കൃഷ്ണ പ്രഭുജി. ഹരേ കൃഷ്ണ. മാതാജി പറഞ്ഞത് കംപ്ലീറ്റ് ചെയ്തോളൂ. വ്യാഖ്യാനം എന്താണ്? എന്നിവയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനകൾ. സുസംരഭമായ വ്യാഖ്യാനം നൽകൽ എന്നിവയാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഭാവനകൾ. ഓക്കെ ഓക്കെ, ഹരേ കൃഷ്ണ. കഴിഞ്ഞില്ലേ? മാതാജി, അഞ്ചാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ഒന്ന് പറയോ? അഞ്ചാമത്തെ വിഭൂതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് ഉദ്ദേശിക്കുന്നത്? എല്ലാ ആവിഷ്കാരങ്ങളെയും നിയന്ത്രിച്ചു പോരുന്ന 10ാമത്തെ ഇതിനകത്ത് 10ല് 19ാമത്തെ ശ്ലോകത്തിനകത്തുണ്ട് മാതാജി. നിയന്ത്രിച്ചു പോരുന്ന തന്റെ വൈഭവങ്ങളെയാണ് തന്റെ വൈഭവങ്ങളെയാണ് വിഭൂതി ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതൊന്ന് ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ഉണ്ടായിരുന്നില്ല. ഭഗവാന്റെ വിഭൂതികളുടെ ശ്ലോകം ഏതാണ്? ഭഗവാന്റെ വിഭൂതികൾ ഏതെല്ലാം? ശ്ലോകം എത്രയാ? അത് ഓരോന്നിനും ശരി ശരി. അത് കുറെ ഓരോന്നിനുണ്ടല്ലോ. അപ്പൊ ഭക്തി സാധനയ്ക്ക് മാറ്റുകൂട്ടുന്നത് എപ്പോൾ ഭക്തന്മാരുടെ ഒപ്പം ഇരുന്ന് വേണം, അങ്ങനെയല്ലേ? അതാണ് ഞാൻ എഴുതിയത് കേട്ടോ. ശ്ലോകം തന്നെ ഉണ്ട്. അത് ശ്ലോകം തന്നെ ഉണ്ട്. നമുക്ക് ഭക്തി സാധനയ്ക്ക് മാറ്റി, അത് ഭക്തന്മാരോടൊപ്പം ഇരുന്ന് വേണം ഭാഗവത ചരിതങ്ങൾ കേൾക്കാൻ. അത്രേ ഉള്ളൂ. അങ്ങനെ ചെയ്യുമ്പോൾ ഭക്തി സാധനയ്ക്ക് മാറ്റുകൂടുന്നു. എല്ലാരും ഒന്നിച്ച് ശ്ലോകത്തിൽ തന്നെ ഉണ്ട്. കഴിഞ്ഞില്ലേ ക്വസ്റ്റ്യൻ ആൻസർ? പ്രഭുജി, 6ാമത്തെ ക്വസ്റ്റ്യൻ്റെതേ ശ്ലോകം 22 മുതൽ 39 വരെ എങ്ങാണ്ടാവുള്ളതില് മൊത്തത്തിലില്ലേ? കുറച്ച് എഴുതാം, അല്ലാതെ എഴുതാനൊന്നുമില്ല. കാരണം നമുക്ക് മെയിൻ ആയിട്ടുള്ള പോയിന്റ്സുകൾ എഴുതാം. ഓക്കെ, നമുക്ക് ഇഷ്ടമുള്ള എഴുതും. എല്ലാതും മെയിൻ ആണ്, കുറച്ച് പോയിന്റ്സുകൾ എഴുതാം വിഭൂതി. ഓക്കെ, ഇനി അടുത്തത് നമുക്ക് വിഭൂതി യോഗം, വിശ്വരൂപം. ഭഗവാന്റെ വിശ്വരൂപം അർജുനന് കാണിച്ചു കൊടുക്കണം ഒരു അധ്യായമാണ്. കാരണം ഈ പ്രപഞ്ചത്തില് ഭഗവാൻ എങ്ങനെയാണ് നിറഞ്ഞു നിൽക്കുന്നത്, എങ്ങനെ ആയ ഭഗവാന്റെ ശക്തി, അത് ശരിക്കും അർജുനൻ കാണാൻ ആഗ്രഹിക്കുകയാണ്. ശരി, മറ്റേത് പറയുകയാണ് ചെയ്തത്. ഇത് ഭഗവാനെ അതേ രൂപത്തിൽ കാണാൻ ആഗ്രഹിക്കുകയാണ്. അത് ഭഗവാൻ കാണിച്ചു കൊടുക്കണം. വിഭൂതി ലോകം ഇന്നതെന്ന് പറയാണ്. പക്ഷെ എന്നാലും അർജുനൻ അത് ശരിക്കും അതെങ്ങനെ അനുഭവിക്കാൻ തോന്നുകയാണ്. അതാണ് വിശ്വരൂപം. ആ വിശ്വരൂപമാണ് അർജുനന് കാണിച്ചു കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ. ഫസ്റ്റ് വിശ്വരൂപത്തിലെ ഫസ്റ്റ് ശ്ലോകം പറയുന്ന അർജുന ഉവാച. ഇതിൽ പറഞ്ഞത് മദനുഗ്രാഹായ പരമം ഗുഹ്യമധ്യാത്മ സംചിതം യത്തോയോക്തം വചസ്തേന മോഹ അവ്വയം വിഗതോ മമാം. അർജുനൻ പറഞ്ഞു, പരമഗുഹ്യമായ അധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് അങ്ങ് എനിക്ക് ദയാപൂർവം നൽകിയ ഉപദേശം കേട്ടതിനാൽ എന്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു. അപ്പൊ ആദ്യം തന്നെ ഭഗവാനോട് പറയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ ഇതൊന്നല്ല, സീക്രട്ട് ആയിട്ടുള്ള രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലെ. ആധ്യാത്മിക വിഷയങ്ങൾ എന്ന് തന്നെ പറയുമ്പോൾ ഭയങ്കര രഹസ്യമായിട്ടുള്ള കാര്യങ്ങളാണ്. നമ്മൾ ജനറൽ ആയിട്ട് പറയും, നമുക്കറിയാം ബഹിരംഗ ശക്തി, അതുപോലെ തന്നെ അന്തരിംഗ ശക്തി എന്ന് പറയും. അപ്പൊ അന്തരിംഗ ശക്തി എപ്പോഴും എന്താണ്, അത് രഹസ്യമാണ്. അത് ഭക്തിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നമുക്ക് ബഹിരംഗ ശക്തിയിലാണെന്ന് വെച്ചാൽ അല്ലാതെ ഓപ്പൺ ആണ്, അവിടെ എന്തും ചെയ്യാം.
അവിടെ ചെയ്യുന്നതനുസരിച്ച് പണിഷ്മെന്റ്. അത് ബഹിരംഗ ശക്തി നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ പ്യൂരിഫിക്കേഷനാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്ക് വരുന്ന എല്ലാ പ്രശ്നങ്ങളും നമ്മളെ പ്യൂരിഫൈ ചെയ്ത് ഭഗവാനിലേക്ക് അടുപ്പിക്കുകയാണ് ബഹിരംഗ ശക്തി അടക്കം ചെയ്യുന്നത്. നമ്മൾ വിചാരിക്കും, പക്ഷെ അതല്ല. നമുക്ക് പറയില്ല ചില കുറ്റവാളികൾക്ക് കുറ്റം ചെയ്യുമ്പോൾ അതിന് പണിഷ്മെന്റ് കിട്ടണം പോലെ എന്ന് പറഞ്ഞ പോലെ അതിൽ നിന്ന് പിന്നെ ബഹിരംഗ ശക്തിയിലേക്കാണ്. അപ്പൊ ബഹിരംഗ ശക്തി എന്താണെന്ന് അത് വളരെ രഹസ്യമാണ്, അതിന്റെ പവർ. അതിന് പറഞ്ഞത് പരം ഗുഹ്യമ അധ്യാത്മിക വിഷയങ്ങളെ കുറിച്ച് ആത്മീയ എന്ന് പറഞ്ഞാൽ തന്നെ രഹസ്യമാണ്. അത് ആർക്ക് പെട്ടെന്ന് ഭഗവാന്റെക്കൊന്നും കിട്ടില്ല, ആർക്കൊന്നും കിട്ടില്ല. അത് എനിക്ക് ദയാപൂർവ്വം നൽകിയ ഉപദേശം കേട്ടതിൽ ഞാൻ എൻ്റെ വ്യാമോഹങ്ങൾ ഇപ്പോൾ തീർന്നിരിക്കുന്നു എന്ന് പറയണം. അപ്പൊ ഇതിൽ പറയുന്നത് കൃഷ്ണന്റെ ദിവ്യ പ്രഭാവത്തെ എല്ലാവരും ബോധ്യപ്പെടുത്താൻ വേണ്ടിയാണ് വിശ്വരൂപം കാട്ടിത്തരണം എന്ന് ഈ അധ്യായത്തിൽ അർജുനൻ ഭഗവാനോട് അപേക്ഷിക്കുന്നത്. അപ്പൊ ഭഗവാൻ ഇങ്ങനെ ദിവ്യത്താണ്. ഭഗവാനുമായിട്ട് പത്താം അധ്യായത്തിൽ വിഭൂതി യോഗത്തിൽ പല കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്താണ്, ആ രൂപം കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്ന എന്തിനാണ്? മറ്റുള്ളവർക്കും കൂടി ഇങ്ങനെ ഭഗവാൻ എന്ന് പറഞ്ഞ ദിവ്യ രൂപം എന്ന് പറഞ്ഞ് ഇതാണെന്ന് മറ്റുള്ളവരും കൂടി മനസ്സിലാക്കണം. അതായത് അതെന്താണ്, ആ ദിവ്യരൂപം എന്താണെന്ന് അർജുനൻ കാണാൻ ആഗ്രഹിക്കുകയാണ്. കൃഷ്ണൻ തന്നെയാണ് സർവ്വകാരണങ്ങൾ കാരണമെന്നും പരമാത്മാ രൂപൻ അദ്ദേഹം എല്ലാവരുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്നുണ്ടെന്നും അർജുനൻ വിശ്വാസം ഉറപ്പിച്ചു കഴിഞ്ഞു. അപ്പൊ അർജുനൻ ഇത്ര കാര്യങ്ങൾ പറഞ്ഞതോടുകൂടി, ആദ്യം പറയുന്നുണ്ടല്ലോ എല്ലാവരുടെയും ജീവാത്മാവായിട്ടാണ് നിൽക്കുന്ന പരമാത്മാവ് ഞാനാണെന്ന് വിഭൂതി യോഗത്തിൽ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ അർജുനനും സംശയമില്ല. പക്ഷെ എന്താണ്, ഭക്തന് വലിയ സംശയങ്ങളില്ല. കാരണം മറ്റുള്ളവർക്കും കൂടി ഭഗവാൻ എന്ന് പറഞ്ഞ ദിവ്യ പ്രഭാവം എന്ന് പറഞ്ഞു ഇന്നതാണ് എന്ന് കാണിക്കുകയാണ്. അതല്ല കാണാൻ വേണ്ടി അർജുനന് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ ആയിരിക്കും. ഒരു ഭഗവാൻ എന്ന് പറഞ്ഞ വിശ്വരൂപം കാണിക്കാൻ പറഞ്ഞു, ഞാൻ ഭഗവാൻ എന്നും പറഞ്ഞ് നടക്കുന്ന വ്യക്തികള് വിശ്വരൂപം കാണിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഈ രൂപം കാണിച്ചിരിക്കണം. അങ്ങനെയാണ് അതിനാണ് അതിന്റെ ഒരു ജനറൽ ആയിട്ട് ഒരു കൺസെപ്റ്റ് വരുന്നത്. അല്ലാണ്ട് എന്തെങ്കിലും ഒരു തക്കടതരികിട പരിപാടി നടണ്ട് ഭഗവാൻ ആവില്ല എന്നാ പറയുന്നത്, ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാല്. പിന്നെ അടുത്ത ശ്ലോകം പറയുന്നത് ഭവാഭ്യയോ ഹി വിഭൂതാനം ശ്രുതാ വിസ്തര സോമയാ തത്തോ കമലപത്രാശ മഹാത്മഭിചാവ്യം. അല്ലയോ കമലാശ, ജീവജാലങ്ങളുടെ ഉദയാസ്തമനങ്ങളെ കുറിച്ച് വിശദമായി ഞാൻ അങ്ങയിൽ നിന്ന് കേട്ട് കഴിഞ്ഞു. അങ്ങയുടെ വർണ്ണിച്ചു തീർക്കാനാവാത്ത വൈഭവങ്ങളെ ഞാൻ മനസ്സിലാക്കുകയും ചെയ്യുന്നു. അപ്പൊ ഭഗവാന്റെ ശക്തി നമുക്കറിയാം, അതിനു മുന്നേ തന്നെ പറഞ്ഞു, വിഭൂതി യോഗത്തിൽ പറഞ്ഞു കഴിഞ്ഞു അല്ലേ. അപ്പൊ എല്ലാ കാര്യങ്ങളും എനിക്ക് മനസ്സിലായി എന്ന് അർജുനൻ പറയാണ്. അപ്പൊ ഈ സമ്പൂർണ്ണ ജഗത്തിന്റെ ആവിർഭാവ തിരോഭാവങ്ങളുടെ പ്രഭവസ്ഥാനം ഭഗവാനാണ്. അപ്പൊ ഇത് അർജുനൻ മനസ്സിലായിട്ടുള്ള കാര്യമാണ്. എല്ലാത്തിന്റെ തുടക്കവും അവസാനവും ഭഗവാനിൽ നിന്നാണ് വരുന്നത്. എല്ലാത്തരം ആവിർഭാവ തിരോഭാവങ്ങളുടെ ഹേതുവാണെങ്കിലും അവയിൽ നിന്ന് വ്യത്യസ്തനാണെന്ന് കൃഷ്ണൻ എന്ന് സത്യം അർജുനൻ ഗ്രഹിച്ചു കഴിഞ്ഞു. പക്ഷെ എന്താണ്, ഭഗവാൻ ഇതിൽ നിന്ന് വ്യത്യസ്തനാണ്. അതിന് അജിന്ത്യ ഭേദ തത്വം പറയുന്നത് ചൈതന്യ നമ്മളെ വേദങ്ങളിലുള്ളതാണത്. അപ്പൊ അജിന്ത്യ ഭേദ തത്വം പറയുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അജിന്ത്യം, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത എന്തോ അതാണ് ഭഗവാൻ. സിമ്പിൾ ആയിട്ട് കൊടുക്കാൻ. ഭേദം ഭേദം എന്ന് പറയുമ്പോൾ നമുക്കറിയാം രണ്ട്, ഭിന്നവും അഭിന്നം. ഭഗവാൻ നമ്മളെ ഉള്ളിൽ ഉള്ളത് കാരണം കൊണ്ട് നമ്മളും വേണമെങ്കിൽ നമുക്ക് എന്ത് പറയാം, നമ്മൾ ഭഗവാനാണെന്ന് പറയാം അല്ലെ, ഭഗവാന്റെ അംശം. പക്ഷെ ഭഗവാനാണോ? അല്ല, ഭഗവാൻ വേറെയാണ്. അതാണ് ഭേദം എന്ന് പറയുന്നത്. അപ്പൊ അത് ചിന്തിക്കാൻ കഴിയില്ല നമുക്ക് എങ്ങനെയാണ്. അതാണ് അതിൽ ഉദ്ദേശിക്കുന്നത്. അതാണ് ഭഗവാൻ ആവിർഭാവ തിരോപണ ഹേതു ആണെന്നെങ്കിലും അവയിൽ നിന്ന് വ്യത്യസ്തനാണെന്ന് കൃഷ്ണൻ സ്വയം സത്യം അർജുനൻ അറിഞ്ഞു കഴിഞ്ഞെന്ന് പറയുന്നത്. എല്ലാത്തിന്റെയും തുടക്കത്തിന്റെ കാരണക്കാരൻ ഭഗവാനാണ്. പക്ഷെ അതിൽ നിന്ന് ഭഗവാൻ വ്യത്യസ്തമാണ് എന്നാണ് അർജുനൻ പറയുന്നത്. അത് അർജുനന് മനസ്സിലായി കഴിഞ്ഞു. പിന്നെ അടുത്തത് ഏവമേതാ തത്വം ആത്മനം പരമേശ്വരം ദൃഷ്ടമിച്ഛാമി തേ രൂപമൈശ്വര്യം പുരുഷോത്തമം. ഹേ പരമപുരുഷോത്തമ, ഹേ പരമ്പൊരുളെ, അങ്ങ് തന്നെ സ്വയം വിചാരിച്ചതുപോലെയുള്ള അവിടുത്തെ യഥാർത്ഥ സ്ഥിതി ഞാൻ അങ്ങയെ എന്റെ മുന്നിൽ കാണുന്നുവെങ്കിലും ആ വിശ്വാസകാരത്തിലെങ്ങും അങ്ങ് ഉൾച്ചേർന്ന് നിൽക്കുന്നത് എങ്ങനെയെന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അങ്ങയുടെ രൂപം എനിക്ക് കാണണം. അപ്പൊ വിശ്വരൂപം കാണാൻ വേണ്ടി അർജുനൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഈ വിശ്വത്തിൽ മുഴുവനും ഭഗവാൻ വ്യാപിച്ചിരിക്കുന്നല്ല. അത് ആദ്യം ഭഗവാൻ പറയുന്നുണ്ട് അല്ലെ, ഗരുഡനാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷെ എന്നിരുന്നാലും ആ വിശ്വത്തിൽ എങ്ങനെ മുഴുവനും ഭഗവാൻ വ്യാപിച്ചിരിക്കുന്നത്, ഉൾച്ചേർന്നിരിക്കുന്നത് അത് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. അത് കാണിച്ചു തരാൻ പറയാണ്. അപ്പൊ അത് പറയുന്നതിന്റെ കാരണം ഭാവിയിൽ അവതാര പുരുഷനെന്ന് നടിക്കുന്ന ചിലരുണ്ടാവുമെന്നതിനാൽ ഒരു മാനദണ്ഡം എന്ന നിലയ്ക്ക് ഉപയുക്തമാക്കാനാണ് അർജുനൻ ചിന്തിച്ചിരിക്കാം. അല്ലാതെ തന്റെ വിശ്വാസത്തെ സിദ്ധീകരിക്കാനല്ല അദ്ദേഹത്തിന് ഈ ദർശനം ആവശ്യമായി വരുന്നില്ല.
കാരണം അർജുനന് അടിയുറച്ച വിശ്വാസമുണ്ട് ഭഗവാനെ പറ്റി, ഭഗവാൻ പരമദിവ്യത്വം പുരുഷനാണ്, ഭഗവാൻ ഈ ലോകത്തിൽ മുഴുവനും ഉൾപ്പുകിയിട്ടുണ്ടെന്ന്. പക്ഷെ അർജുനൻ എന്താണ് പറയുന്നത്, കാണാൻ ആഗ്രഹിക്കുന്നത്, നാളെ ഭാവിയിൽ ഇതേപോലെ തന്നെ ഇഷ്ടത്തിനുള്ള അവതാരങ്ങൾ വ്യത്യാസപ്പെടും അല്ലേ. അപ്പൊ അവതാരങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരിക്കണം, അതിനാണ് അവതാരം എന്ന് പറയാം എന്ന് കൂടി മനസ്സിലാക്കാൻ വേണ്ടിയാണ് ശരിക്കും വിശ്വരൂപം അർജുനൻ കാണിച്ചു തരാൻ പറയുന്നത്. കൃഷ്ണനാണ് താനെന്ന് അവകാശപ്പെടുന്നവർ ആ വാദത്തിന്റെ യഥാർത്ഥം തെളിയിക്കാൻ ജനസമക്ഷം വിശ്വരൂപം ദർശനം നൽകാൻ സന്നദ്ധരാവണം. അതാണ്, എന്തെങ്കിലും സൂത്രപ്പണി കൊണ്ടുവന്നിട്ട് ജനങ്ങളെ പറ്റിക്കാൻ പറ്റില്ല. ഭഗവാൻ എന്ന് പറഞ്ഞ് ഇങ്ങനത്തെ പല കാര്യങ്ങളും ചെയ്യണം, ആ വ്യക്തിനെ നമുക്ക് ഭഗവാൻ എന്ന് പറയാൻ പറ്റുള്ളൂ. അതാണ് അതിൽ പറഞ്ഞു തരുന്നത്. പിന്നെ മന്യേ സായതി തച്ചേകം മയാം ദൃഷ്ടുമിത പ്രഭോ യോഗേശ്വര തതോ മേ തത്തം ദർശയാത്മനമവ്യയം. പ്രഭു, അങ്ങയുടെ വിശ്വരൂപം കാണാനുള്ള കരുത്ത് എനിക്കുണ്ടെന്ന് അങ്ങ് കരുതുന്നെങ്കിൽ, അല്ലയോ സർവയോഗേശ്വര, ദയവായി ആ നിസ്സീമമായ വിശ്വരൂപം എനിക്ക് കാണിച്ചു തരണമേ. അപ്പൊ എന്താണ്, അതാണ് ഒരു ഭക്തൻ പറയുന്നത്, ഒരു യാചിക്കുന്ന പോലെയാണ് അല്ലെ. കാരണം എനിക്ക് അതിന് കഴിവുണ്ടോ എന്ന് അറിയില്ല, അങ്ങനെ വിശ്വരൂപം കാണാനുള്ള ശക്തി അല്ലെങ്കിൽ അതിനുള്ള കഴിവ് എനിക്കുണ്ടെന്ന് അറിയില്ല. അങ്ങനെ അത് എനിക്ക് ഉണ്ടെങ്കിൽ അങ്ങ് എനിക്ക് അത് കാണിച്ചു തരണമേ എന്ന് അഭ്യർത്ഥിക്കുകയാണ് ശരിക്കും ചെയ്യുന്നത് അല്ലെ. അപ്പൊ ശ്രീകൃഷ്ണ ഭഗവാന് ഭൗതിക ഇന്ദ്രിയങ്ങളെ കാണാനോ കേൾക്കാനോ മനസ്സിലാക്കാനോ ഗ്രഹിക്കാനോ ആർക്കും സാധിക്കില്ല. ആദ്യം മുതൽക്ക് പ്രേമപൂർണമായ അതീന്ദ്ര സേവനം നിർവഹിച്ചു പോരുന്ന ഭക്തന് മാത്രം ഭഗവത് ദർശനം സിദ്ധിക്കും. വളരെ സിമ്പിളാണ്. ഭഗവാനെ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, നമ്മളെ ഭൗതിക ഇന്ദ്രിയം കൊണ്ട് ഭഗവാനെ കാണാനോ കേൾക്കാനോ മനസ്സിലാക്കാനോ ഗ്രഹിക്കാനോ കഴിയില്ല. അതിന് അതീന്ദ്രിയം എന്ന് പറഞ്ഞ ഭഗവാൻ അല്ലെ. നമ്മുടെ ഇന്ദ്രിയങ്ങൾക്ക് അപ്പുറം ആ അവസ്ഥയിൽ മാത്രമേ ഭഗവാനെ മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതാണ് ആ അവസ്ഥ എന്ന് പറഞ്ഞത്. പ്രേമപൂർണമായ അതീന്ദ്രിയം, ഭഗവാനെ സ്നേഹിക്കുന്നതും ഇന്ദ്രിയം കൊണ്ടല്ല, അതീന്ദ്രിയമായ അവസ്ഥയിൽ കൂടിയാണ് ഭഗവാനെ സ്നേഹിക്കേണ്ടതെന്ന് പറയാം. അങ്ങനെ വരുന്ന ഭക്തർക്ക് മാത്രമേ ഭഗവാന്റെ ദർശനം ലഭിക്കാൻ പറ്റുള്ളൂ. അല്ലാണ്ട് നമ്മൾ കണ്ണുകൊണ്ട് ചെയ്യുന്നില്ല. അതൊക്കെ അതീന്ദ്രിയ അവസ്ഥയിലേക്ക് കടക്കുമ്പോൾ പ്രേമപൂർവമായിട്ടുള്ള ആ ഒരു അവസ്ഥ നമ്മളേക്ക് കൈവരുള്ളൂ എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. ശ്രീ ഭഗവാനുവാച പശ്യമേ പാർത്ഥരൂപാണി ശതദോത്ത സഹസ്രസ നാനവിധാനി ദിവ്യാനി നാനവർണാനി കൃതീന ച. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, പ്രിയപ്പെട്ട അർജുന, പല വർണ്ണങ്ങളിലും പല ആകൃതികളും എന്റെ 1000 ദിവ്യരൂപങ്ങൾ നീ കണ്ടുകൊള്ളൂ. ഭഗവാൻ പറയാണ്, ഇനി നീ എന്റെ പല വർണ്ണങ്ങളിലും പല ആകൃതിയിലും പല വർണ്ണങ്ങളും പല ആകൃതികളും. അപ്പൊ ഒരു രൂപമല്ല, ഒരു വർണ്ണമല്ല, പല വർണ്ണങ്ങളാണ് ഭഗവാൻ കാണിക്കുന്നത്. അതേപോലെ തന്നെ ഒരു ആകൃതിയല്ല, പല ആകൃതിയാണ് കാണിക്കുന്നത്. പിന്നെ എന്റെ 1000, അപ്പൊ ഭഗവാൻ ഒരു രൂപമല്ല, എന്റെ 1000 ദിവ്യ രൂപങ്ങളാണ്. പ്രപഞ്ചത്തിൽ എങ്ങനെ ഉൾപ്പോകിയിരിക്കുന്നു ഭഗവാൻ കാണിക്കുമ്പോ ഭഗവാന്റെ, അതിന് ഭഗവാന്റെ ആ പൂർണ്ണാംശത്തിന്റെ അംശം അങ്ങനെയാണ് പറഞ്ഞത്. അപ്പൊ ഭഗവാനിൽ നിന്ന് വരണമെങ്കിൽ അതിൽ നിന്ന് വേറെ അംശങ്ങൾ വരാം, അങ്ങനെയാണ് വരുന്നത്. അപ്പൊ പല രീതിയിലുള്ള തിരിച്ചിൽ വരുന്നുണ്ട്. ഭഗവാനിൽ നിന്ന് പറഞ്ഞ ഭഗവാനല്ല എല്ലാതും, ഭഗവാന്റെ ഒരു അംശം, ആ അംശത്തിന്റെ അംശം, അങ്ങനെ അംശത്തിന്റെ അംശം അങ്ങനെയൊക്കെയാണ് തിരിഞ്ഞു പോകുന്നത്. അതിന് 1000 ദിവ്യ രൂപങ്ങൾ കണ്ടുകൊള്ളുക എന്ന് പറയുന്നത്. ഒരു ഭക്തന് സാധാരണ ഈ രൂപത്തിൽ ഭഗവാനെ ദർശിക്കണമെന്ന് വിശേഷ താല്പര്യം ഉണ്ടാവില്ല. കാരണം എന്ന് വെച്ചാൽ ഒരു ഭക്തനെ സംബന്ധിച്ച് ഭഗവാന്റെ എന്തുകൊണ്ടാണ് സാധാരണ ശ്യാമസുന്ദര രൂപം അല്ലെ, മന്ദസ്മിതം തൂക്കിയിട്ടുള്ള ഭഗവാന്റെ രൂപം കാണാനാണ് ആഗ്രഹം ഉണ്ടാവുള്ളൂ ഒരു ഭക്തനെ സംബന്ധിച്ച്. പക്ഷെ ഇതെന്തിനാ ചെയ്തത്, അതായത് നാളെ ഭാവിയിൽ ഇതേപോലെ തന്നെ ഞാൻ ഭഗവാൻ എന്ന് പറഞ്ഞ് നടക്കുന്ന ആൾക്കാർക്കുള്ള ഒരു പരീക്ഷയാണ്. അർജുനൻ അതിനു വേണ്ടി മാത്രമാണ് ചെയ്യുന്നത്. ഏത് ഭഗവാന്റെ വിശ്വരൂപം. ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാന്റെ വിശ്വരൂപം എന്ന് പറഞ്ഞ ഇതാണ്, ഇങ്ങനെ ആയിരിക്കണം. ഭഗവത് കരുണ മൂലം ഈ രൂപം കാണാനുള്ള കഴിവ് സിദ്ധിച്ചവർക്ക് ആർക്കും ഈ രൂപം ദൃശ്യമാവില്ല എന്നാണ്. ഈ രൂപം തന്നെ എന്താണ്, ഈ വിശ്വരൂപം തന്നെ സാധാരണ ആർക്കും കഴിയില്ല കാണാൻ. അതിന് തന്നെ ഭഗവാന്റെ കരുണ വേണം. ഭഗവാന്റെ വിശ്വരൂപം തന്നെ ഭഗവാന്റെ രൂപം തന്നെ കാണാൻ. അപ്പൊ നമ്മൾ വേറെ രീതി പറഞ്ഞ ഭഗവാന്റെ രൂപത്തിനേലും താഴ്ന്ന ലെവലാണ് ഏത് ഭഗവാന്റെ വിശ്വരൂപം. അപ്പൊ വിശ്വരൂപത്തിനേലും ഉയർന്നാണ് ഭഗവാന്റെ ശ്യാമസുന്ദര രൂപം. അതാണ് പറയുന്നത് ഭക്തന്മാര് ഭഗവാന്റെ വിശ്വരൂപം ദർശിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം ഭഗവാന്റെ വിശ്വരൂപം എല്ലാവർക്കും ഇഷ്ടം, അവർക്ക് ഇഷ്ടം ഭഗവാന്റെ ശ്യാമസുന്ദരവും. ഈ വിശ്വരൂപം കാണാൻ തന്നെ സാധാരണ ആർക്കും കഴിയില്ല എന്നാ പറഞ്ഞത്. അത് തന്നെ എന്താണ്, അത് ആ കഴിവ് സിദ്ധിച്ചവർക്ക് മാത്രമേ പറ്റുള്ളൂ എന്നാ പറയുന്നത്. ഹരേഷ്ണ പ്രഭുജി, വിശ്വരൂപം എന്ന് പറഞ്ഞ ഇതാണോ, ചതുർഭുജുള്ള അതാണോ? ചതുർഭുജ ഈ രൂപം എന്നുള്ളത് ഇപ്പൊ കാണുന്നതൊക്കെ വിശ്വരൂപം കണ്ടില്ലേ ഭഗവാന്റെ. ഇതാണ് ഇതാണ് വിശ്വരൂപം. ചതുർഭുജ അല്ല, ചതുർഭുജ രൂപം എന്ന് പറഞ്ഞാൽ നാരായണ രൂപം.
വിശ്വരൂപത്തിലെ എല്ലാ പ്രപഞ്ചത്തിലെ എല്ലാ ശക്തികളും ഒന്നിച്ച് കാണാണ് അർജുനൻ. അതല്ല 1000 ദിവ്യ രൂപങ്ങൾ എന്നുള്ള പറഞ്ഞ അപ്പൊ ഒരു രൂപമല്ല. ഇപ്പൊ നാരായണ രൂപം തന്നെ ഒരു രൂപമല്ലേ ഉള്ളൂ. പക്ഷെ ഇത് തന്നെ പല ആകൃതിയാണ്. ഒരാകൃതിയല്ല, പല ആകൃതിയിൽ പല വർണ്ണങ്ങളിലും 1000 ദിവ്യ രൂപങ്ങൾ. ഇപ്പൊ ഏകദേശം നമുക്കറിയാവുന്ന കണ്ടിട്ടില്ല ഇങ്ങനെ പരശുരാമനും അതുപോലെ തന്നെ എല്ലാ വരാഹം ഇതൊക്കെ ഒന്നിച്ച് ഹനുമാൻ എല്ലാം കൂടെ ഒന്നിച്ചുള്ള രൂപം നമുക്കൊരു സങ്കല്പം ഉണ്ടല്ലോ. അതാണ് എന്താണ് വിശ്വരൂപം എന്ന് പറയുന്നത്. എല്ലാതും അതായത് ഭഗവാന്റെ എല്ലാ ശക്തികളെയും ഒന്നിച്ച് കാണിക്കുകയാണ് ഭഗവാൻ. അത് നേരിട്ട് കാണിക്കണം. വിഭൂതിയിൽ എന്ന് പറഞ്ഞാൽ പറയണുള്ളൂ, പക്ഷെ ഇതിൽ നേരിട്ട് കാണിക്കണം ഭഗവാൻ. ഓക്കെ രേഷ്മ. അപ്പൊ ഇതില് അപ്പൊ ഇതിൽ ഭൗതിക പ്രകൃതി ആവിർഭവിക്കുകയും തിരോപയോഗിക്കുകയും ചെയ്യുന്നു. കൃഷ്ണന്റെ വിശ്വരൂപം അങ്ങനെ തന്നെ. കൃഷ്ണന്റെ മറ്റു രൂപങ്ങൾ സദാ പരമവ്യോമത്തിൽ ശുദ്ധിച്ചു, എന്നാൽ വിശ്വരൂപം അങ്ങനെയല്ല. അപ്പൊ വിശ്വരൂപത്തിന് ഒരു സ്ഥായി ആയിട്ടുള്ള നിലനിൽപ്പില്ല. അതായത് വിശ്വരൂപം അതായത് ഭൗതിക പ്രകൃതിയായിട്ടാണ് ബന്ധപ്പെട്ടിട്ടുള്ളത്. അതാണ് പറഞ്ഞത് മറ്റു രൂപങ്ങൾ സദാ പരമവ്യോമത്തിൽ ശുദ്ധിച്ചു, എന്നാൽ വിശ്വരൂപം അങ്ങനെയല്ല. ഭൗതിക പ്രകൃതി ആവിർഭവം തിരോപയോഗിക്കും. ഇങ്ങനെ കൃഷ്ണന്റെ വിശ്വരൂപം അങ്ങനെ തന്നെ. ഭഗവാന്റെ വിശ്വരൂപം ഓരോ സമയത്ത് അതായത് വിശ്വത്തിനനുസരിച്ച് അതായത് ഭൗതിക പ്രപഞ്ചമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അത് ബാക്കിയുള്ള ഭഗവാന്റെ രൂപവിസ്തരണങ്ങളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതല്ല. ആത്മീയ ലോകമായിട്ട് ഡയറക്റ്റ് ബന്ധമില്ല. അതിന് ഇൻഡയറക്റ്റ് മാത്രം ബന്ധമുള്ളൂ. അതാണ് അത് ഭൗതിക പ്രകൃതി പോലെ വരുന്നു പോകുന്നു എന്ന് പറയുന്നത്. ഈ ഭൗതിക ലോകത്തിൽ എങ്ങനെയാണ് ഭഗവാൻ നിലനിൽക്കുന്നത് എന്ന് നമുക്ക് കാണിച്ചു തരാണ്. അതിൽ ആത്മീയതയും വരും, പക്ഷെ എന്നാലും ജനറൽ ആയിട്ട് പറയുമ്പോ അതൊരു ടൈമിന് മാത്രം നിലനിൽക്കുള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നശിച്ചു പോകും. അടുത്ത ശ്ലോകം. പശ്ചാദിതാൻ വസൂൻ രുദ്രാൻ അശ്വനാമരുദസ്തദാ ബഹൂനാ ദൃഷ്ടപൂർവാണി പശ്ചാശ്ചരാണി ഭാരതശ്രേഷ്ഠ. ഇതാ ആദിത്യന്മാർ, വസുക്കൾ, രുദ്രന്മാർ, അശ്വിനി ദേവന്മാർ, മരുത്തുകൾ, ദേവന്മാർ തുടങ്ങി ഇതിനു മുന്നും മറ്റാരും കണ്ടിട്ടും കേട്ടിട്ടില്ല അത്യാശ്ചര്യങ്ങൾ പലതും ദർശിച്ചുകൊള്ളൂ. അപ്പൊ അതിലാണ് ദേവന്മാർ എല്ലാവരും ഒന്നിച്ച് കാണിക്കണം അല്ലെ. ഭഗവാന്റെ വിശ്വരൂപത്തിൽ ആരൊക്കിനെ കാണുന്നെന്ന് ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. ആരൊക്കിനുള്ളത്? രുദ്രന്മാര്, അശ്വിനി ദേവന്മാര്, മരുത്തുക്കള്, ആദിത്യന്മാര്, ഇങ്ങനെ എല്ലാവരും. അത് അർജുനൻ പണ്ട് മനസ്സിലാക്കിയതും ഇപ്പൊ മനസ്സിലാക്കാൻ അങ്ങനത്തെ എല്ലാ രൂപങ്ങളും ഒന്നിച്ച് ഭഗവാൻ കാണിച്ചു കൊടുക്കണം. അതാണ് നീ പലതും ദർശിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞത്. കൃഷ്ണന്റെ ആത്മസുഹൃത്തും തികച്ച അഭിജ്ഞാനിയാണെങ്കിലും അർജുനൻ കൃഷ്ണനെ കുറിച്ചുള്ള അറിവ് പരിപൂർണമല്ല. ഭഗവാന്റെ കാര്യങ്ങൾ ആർക്കും മനസ്സിലാവാൻ കഴിയില്ല. അതിന് അർജുനന് പോലും മനസ്സിലാവാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഒരു ഭക്തനായപ്പോലും ഭഗവാൻ എന്താണെന്ന് മനസ്സിലാവില്ല എന്നാണ് പറയുന്നത്. ഭഗവാന്റെ നാനാരൂപങ്ങളെയും ആവിർഭാവങ്ങളെയും പൂർണ്ണമായി കേട്ടിട്ടോ അറിഞ്ഞിട്ടുള്ള മനുഷ്യരില്ല ഒരിക്കലും. അതെന്ന് പറഞ്ഞ അചിന്ത്യ അഭേദഭേദ എന്ന് പറഞ്ഞു. നമുക്ക് അചിന്ത്യയാണ്. ഭഗവാന്റെ പറ്റി ഒരിക്കലും പരിപൂർണമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയില്ല. അതാണ് ഭഗവാന്റെ നാനാരൂപങ്ങളോ. അതാണ് അർജുനനോട് പറഞ്ഞത്, നീ കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്തത് അത് നീ ഇപ്പൊ കണ്ടോളാൻ എന്ന് പറഞ്ഞു. കാരണം ഭഗവാൻ അറിയാം ഇത് അർജുനൻ അറിയാത്ത പല കാര്യങ്ങളുണ്ടെന്ന്. അതാണ് ഭഗവാന്റെ നാനാരൂപങ്ങളും ആവിർഭാവങ്ങളും പൂർണ്ണമായി കേട്ടിട്ട് അറിഞ്ഞിട്ടുള്ള മനുഷ്യരൂപങ്ങളില്ല. അതിന് ആദ്യം പറഞ്ഞ 1000 ദിവ്യ രൂപങ്ങൾ കണ്ടുകൊള്ളുക എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. ഹേ ഗസ്തം ജഗത് കൃഷ്ണം പശ്ചാത് സാചരാചരം മെമേ മമ ദേഹഗുഡേഗേശാഹ്യച്ചാനദൃഷ്ടമിച്ഛസി. അല്ലേ അർജുന, നീ കാണാൻ ഇച്ഛിക്കുന്നതും ഇപ്പോൾ തന്നെ എന്റെ ശരീരത്തിൽ കണ്ടുകൊള്ളുക. നീ ഇപ്പോൾ കാണാൻ ആഗ്രഹിക്കുന്നത് മാത്രമല്ല, മേലിൽ കാണാൻ ആഗ്രഹിച്ചേക്കാവുന്നതും പോലും സർവചരാചരങ്ങളും ഇവിടെ ഒത്തിണങ്ങിയിരിക്കുന്നു. അപ്പൊ ഇവിടെ ചുരുക്കി പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ എന്താണ് കാണാൻ ആഗ്രഹിക്കുന്നത്. അപ്പൊ എന്താണ്? അപ്പൊ അർജുനന്റെ നാളത്തെ ഭാവി ഒക്കെ ഭഗവാൻ അറിയാം. അതാണ് പറഞ്ഞത്, നീ നാളെ അല്ലെങ്കിൽ ഇതൊക്കെ നീ കാണാൻ ആഗ്രഹിക്കും അല്ലെങ്കിൽ ആഗ്രഹിക്കുന്നുണ്ട്, അതടക്കം നീ കണ്ടുകൊള്ളാനാണ് പറഞ്ഞത്. അതാണ് പറഞ്ഞ മേലിൽ കാണാൻ ആഗ്രഹിച്ചേക്കാവുന്നത് പോലും. അപ്പൊ അതാണ് പറഞ്ഞത്, ഭഗവാന്റെ ശക്തിനെ പറ്റി ഒരു വിവരണമാണ് ഇൻഡയറക്റ്റ് ആയിട്ട് പറഞ്ഞത്. അതടക്കം നീ കണ്ടുകൊള്ളുക എന്നാ പറയുന്നത്. ആഗ്രഹിച്ചതും അതിപ്പോ കാണാൻ ആഗ്രഹിച്ചതും മാത്രമല്ല, നാളെ കാണാൻ ആഗ്രഹിക്കുന്നത് പോലും നീ ഇപ്പൊ കണ്ടുകൊള്ളാനാണ് പറയുന്നത്. കഴിഞ്ഞത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഭാവിയിൽ സംഭവിക്കുന്നത് എന്തും ദർശിക്കാനുള്ള കഴിവ് കൃഷ്ണന് അർജുനന് നൽകി. കാരണം ഇതൊക്കെ കാണാനും എന്ത് വേണം?
ഒരു ശക്തി വേണം അല്ലെ. നമ്മൾ ആദ്യം തന്നെ പറഞ്ഞു ഭൗതിക ഇന്ദ്രിയങ്ങൾ കൊണ്ടൊന്നും ഭഗവാന്റെ ശക്തിയെ കാണാൻ കഴിയില്ല എന്ന്. അപ്പൊ ആ ശക്തി ഭഗവാൻ അർജുനന് കൊടുത്തത് കാരണം കൊണ്ടാണ്, ആ ദിവ്യ ചക്ഷുസ് കൊടുത്തത് കാരണം കൊണ്ടാണ് ശരിക്കും ഇപ്പൊ അർജുനന് അത് കാണാൻ തന്നെ കഴിയുക. അടുത്ത ശ്ലോകം. നാതുമാം സഖേസ്യ ദ്രേഷ്ടു അനന്യ ചക്ഷുഷാ ദിവ്യം ദദാമി ദേ ചക്ഷു പശ്യാമി യോഗമൈശ്വര്യം. പക്ഷെ നിനക്ക് ഈ നേത്രങ്ങൾക്ക് ഞാൻ ദൃശ്യനാവില്ല, അതുകൊണ്ട് നിനക്ക് ഞാൻ ദിവ്യ ചക്ഷുസ് നൽകുന്നു, എന്റെ വിഭൂതികളെ യഥേഷ്ടം കണ്ടുകൊള്ളുക. അപ്പൊ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഭഗവാൻ വീണ്ടും പറഞ്ഞു പറയാണ്, കാരണം നിന്റെ ഈ നേത്രം കണ്ട് അപ്പൊ ഇതിൽ നിന്ന് തന്നെ, ഈ ശ്ലോകത്തിൽ തന്നെ ക്ലിയർ കട്ട് ഭഗവാൻ പറഞ്ഞു തന്നെ, ഈ നേത്രം കൊണ്ട് എന്നെ കാണാൻ കഴിയില്ല. അപ്പൊ അത് കാണണമെങ്കിൽ ഞാൻ ദിവ്യ ചക്ഷുസ് നിനക്ക് തരുന്നു, ആ എന്റെ വിഭൂതികളെ യഥേഷ്ടം നീ കണ്ടുകൊള്ളുക. ഒരു ശുദ്ധ ഭക്തൻ കൃഷ്ണന്റെ ദിഭുജ രൂപത്തിലല്ലാത്ത വേറെ രൂപത്തിലും കാണാൻ ഇഷ്ടപ്പെടുന്നില്ല. ഭഗവാന്റെ സമശുദ്ധ രൂപമാണ് ഒരു ഭക്തൻ ഇഷ്ടപ്പെടാം. കൃഷ്ണന്റെ വിശ്വരൂപം കാണാൻ മനസ്സിനെ മാറ്റുകയല്ല, വീക്ഷണം മാറ്റുകയാണ് കൃഷ്ണൻ നിർദ്ദേശിച്ചത്. അപ്പൊ എന്താണ് വീക്ഷണം? അതെന്റെ കണ്ണന്റെ കൃഷ്ണന്റെ വിശ്വരൂപം കാണാൻ മനസ്സിനെ മാറ്റുകയല്ല, വീക്ഷണം. കാരണം ഇതിന് അർജുനൻ എന്താണ്? ഭഗവാന്റെ ഭക്തനാണ് അല്ലെ. അപ്പൊ ആ വീക്ഷണം മാത്രം മാറ്റുക എന്ന് മാത്രമാണ് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഭക്തന് ഭഗവാന്റെ ഈ രൂപം കാണാൻ ഇഷ്ടപ്പെടുന്നില്ല, കാരണം അതിനേലും നല്ല രൂപമാണ് ഭഗവാന്റെ സമസുന്ദര രൂപം. അതാണ് അതിൽ പറയുന്നത്. പിന്നെ ഓക്കെ, അടുത്ത ശ്ലോകം. ഏവ സഞ്ജയ ഉവാച ഏവ മുക്ത തതോ രാജൻ മഹായോഗേശ്വര ഹരി ദർശനയാമാസ പാർത്ഥായ പരമം രൂപമൈശ്വര്യം. സംശയം പറഞ്ഞു, അല്ലയോ രാജാവേ, ഇങ്ങനെ പറഞ്ഞിട്ട് യോഗേശ്വരനായ കൃഷ്ണൻ ഭഗവാൻ തന്റെ ദിവ്യരൂപമായ വിശ്വരൂപം അർജുനന് പ്രത്യക്ഷപ്പെടുത്തി. അങ്ങനെ പറഞ്ഞിട്ട് കണ്ടുകൊള്ളുന്നു പറഞ്ഞിട്ട് ആ രൂപം ഭഗവാൻ അർജുനന് രൂപം പ്രത്യക്ഷപ്പെടുത്തി കൊടുത്തു എന്ന് പറയുന്നു. അപ്പൊ ഞാൻ രൂപത്തെ പറ്റിയിട്ടുള്ള വർണ്ണനകളാണ് ഇനി മുഴുവനും. ഭഗവാന്റെ ആ രൂപത്തെ പറ്റിയിട്ടുള്ള വർണ്ണനകളാണ് ഈ ശ്ലോകങ്ങൾ മുഴുവനും. അതിൽ ആദ്യത്തെ ശ്ലോകം പറഞ്ഞത് അനേക വക്രാനയന അനേക അത്ഭുത ദർശനം അനേക ദിവ്യാഭരണം ദിവ്യനേക അദ്യായുധം ദിവ്യമാലാംബരം ധരം ദിവ്യഗന്ധാനുലേപനം സർവയജ്ഞാമയം ദേവാമനന്തം വിശ്വതോമുഖം. ആ വിശ്വവ്യാപ്തമായ രൂപത്തിൽ എണ്ണമറ്റ മുഖങ്ങളും കണ്ണുകളും എണ്ണമറ്റ അത്ഭുത ദൃശ്യങ്ങളും അർജുനൻ കണ്ടു. അനേകം ദിവ്യാഭരണങ്ങൾ അലങ്കൃതമായ ആ രൂപം അനേകം ദിവ്യായുധങ്ങൾ ഉയർത്തിപ്പിടിച്ചിരിക്കുന്നു. ദിവ്യങ്ങളായ പുഷ്പമാല്യങ്ങളും വസ്ത്രങ്ങളും അണിഞ്ഞിരിക്കുന്നു. ദിവ്യങ്ങളായ ഗന്ധദ്രവ്യങ്ങൾ ശരീരത്തിൽ പൂശിയിരിക്കുന്നു. അത്ഭുതാവഹം തേജോമയവും അമേയവുമായ സർവ്വവ്യാപ്തമാണ് ആ രൂപം. അപ്പൊ ആ രൂപത്തെ പറ്റി വർണ്ണിക്കാണ്. കാരണം എണ്ണമറ്റ മുഖങ്ങള്, പിന്നെ എണ്ണമറ്റ കണ്ണുകള്, അയാ ദർശനം, ദിവ്യായുധങ്ങള്, പുഷ്പമാല്യങ്ങള്, വസ്ത്രങ്ങള്, അങ്ങനെ പുഷ്പമാല്യങ്ങൾ, വസ്ത്രം, ഇതൊക്കെ അണിഞ്ഞിട്ടുള്ള ഭഗവാന്റെ രൂപം അർജുനൻ കാണുകയാണ് ചെയ്യുന്നത്. അതാണ് വർണ്ണിക്കുന്ന ശ്ലോകങ്ങൾ. ഇപ്പൊ പ്രപഞ്ചത്തിലെങ്ങും ചിതറിക്കൊടുക്കുന്ന ഈ ആവിഷ്കാരം കൃഷ്ണന്റെ കാരുണ്യത്താൽ ഒരിടത്തിരുന്നു കൊണ്ട് തന്നെ അതെല്ലാം ഒരേ സമയം കാണാൻ അർജുനന് സാധിക്കും. കൃഷ്ണന്റെ മഹാപ്രഭവമാണ് ഇതിന്റെ കാര്യം. അപ്പൊ ആ പ്രഭാവത്തെ പറ്റി പറയണം. കാരണം നമ്മ ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രപഞ്ചം എല്ലാ ആവിഷ്കാരങ്ങളായിട്ട് നിൽക്കണം അല്ലെ, പല ഇതിലായിട്ട്. ആ ആവിഷ്കാരങ്ങളെല്ലാം ഒറ്റ രീതിയിൽ കാണണം. നമ്മൾക്ക് ബാക്കിലുള്ള വസ്തു നമുക്ക് കാണാൻ കഴിയില്ല അല്ലെ, സിമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ അർജുനന്റെ ഈ പ്രപഞ്ചം മുഴുവനും കാണാണ്. അതെന്ന് പറഞ്ഞത് ഭഗവാന്റെ മഹാപ്രഭാവമാണ് ഇതിന്റെ കാരണം എന്ന് പറയുന്നത്. പിന്നെ അടുത്തത് ദിവ്യ സൂര്യ സഹസ്രസ്യ ഭഗവദ്ദേകുപദ്യതാ യദി ഭാസദൃശ്യ സ്വസ്വാസ്തദസ്യ മഹാത്മന. 1000 സൂര്യന്മാർ ഒരേ സമയം ഉദിക്കുകയാണെങ്കിൽ ഉളവാകുന്ന പ്രകാശത്തോടെ തുല്യമായിരുന്ന ആ വിശ്വാത്മകമായ ഭഗവത് രൂപത്തിന്റെ പ്രഭാവപൂരം. അപ്പൊ എന്താണ് ആ രൂപത്തെ പറ്റി വീണ്ടും പറയാണ്. അത്രയും പ്രഭാവമായിരുന്നു, അത്രയും പ്രകാശം ജ്വലിച്ചു നിൽക്കുന്നത് പോലെയായിരുന്നു ഭഗവാന്റെ ആ രൂപം. സഞ്ജയനോ ധൃതരാഷ്ട്രനോ ആ സമയത്ത് രണാങ്കണത്തിലില്ല, എങ്കിലും അവിടെ നടക്കുന്നതെല്ലാം വ്യാസന്റെ അനുഗ്രഹം കൊണ്ട് സഞ്ജയന് കാണാൻ കഴിഞ്ഞു. കാരണം ഇത് സഞ്ജയൻ ആർക്ക് പറഞ്ഞു കൊടുക്കണം? ധൃതരാഷ്ട്രർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ടല്ലേ. അപ്പൊ സഞ്ജയൻ എങ്ങനെ ഇത് കാണാൻ കഴിയുന്നു? കാരണം സഞ്ജയന് ആ ദിവ്യശക്തി ആര് കൊടുത്തിട്ടുണ്ട്?
വ്യാസദേവൻ കൊടുത്തിട്ടുണ്ട്. അതാണ് ഗുരുവിന്റെ ഒരു കടാക്ഷം ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനത്തെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയുള്ളൂ എന്ന് പറഞ്ഞത് കാരണം അതാണ്. അപ്പൊ സഞ്ജയന് ആര് കൊടുത്തിട്ടുള്ളത്? ആ ശക്തി വ്യാസദേവൻ കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത്. ഊഹിക്കാവുന്ന ഒരു പ്രതിഭാസത്തോട് 1000 സൂര്യൻ ഒരുമിച്ച് ഉദയത്തോട് ഉപമിച്ചുകൊണ്ട് അദ്ദേഹം അക്കാര്യം നിർവഹിക്കുന്നു. കാരണം 1000 സൂര്യന്മാരെന്ന് പറഞ്ഞാൽ 1000 സൂര്യൻ എന്നല്ല ഉദ്ദേശിക്കുന്നത്, നമുക്ക് ഊഹിക്കാൻ പറ്റാത്തടത്തുള്ള ഒരു പ്രകാശ വലയമാണ് വന്നത് എന്ന് പറയാൻ വേണ്ടിയാണ് അതില് 1000 സൂര്യന്മാർ ഉദിച്ചതുപോലെ എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. തദൈക്രാസ്തം ജഗത്കൃഷ്ണം പ്രവിഭക്തമനേകദാ അപ്രസ്യതേ ദേവദേവസ്യ ശരീരം പാണ്ഡവസ്തദാ. വിശദാത്മകമായ ഭഗവത് രൂപത്തിൽ അപരേയമായ പ്രപഞ്ചത്തിന്റെ നാനാ വിഭവങ്ങളും ഒരേ സമയം അർജുനൻ കാണാൻ സാധിച്ചു. അപ്പൊ ഒരിടത്ത് ഇരുന്നിട്ട് തന്നെ പ്രപഞ്ചത്തിന്റെ പല രൂപങ്ങളും ഭഗവാൻ കാണാൻ പറഞ്ഞു. അതിൽ പറയുന്നുണ്ട്, ആ രൂപത്തിൽ കാണുമ്പോൾ അർജുനൻ ശരിക്കും എന്തുകൊണ്ട് അർജുനനെ ഭഗവാൻ ഗീത ഉപദേശിക്കുന്നിടക്ക് അർജുനനെ അവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ട്. അതാണ് അതാണ് പറഞ്ഞ അങ്ങനെയാണ് രൂപം അർജുനൻ കാണുന്നത്. അത്രയും അതാണ് ഈ പ്രപഞ്ചത്തിലെ നാനാ വിഭാഗങ്ങളും ഒരേ സമയം തന്നെ അർജുനന് കാണാൻ കഴിഞ്ഞെന്ന് പറഞ്ഞത്. അർജുനന് മാത്രമല്ല അർജുനന് മാത്രമാണ് കൃഷ്ണൻ ദിവ്യദൃഷ്ടി നൽകിയത്. യുദ്ധരംഗത്തെ മറ്റുള്ളവരാരും കൃഷ്ണന്റെ വിശ്വരൂപം കാണുന്നില്ല. ആ സമയത്ത് അവിടെ യുദ്ധം നടക്കണം അല്ലെ, യുദ്ധം നടക്കുമ്പോൾ പല വ്യക്തികളുണ്ട്, പക്ഷെ അവരാരും ഈ രൂപം കാണുന്നില്ല. അർജുനന് മാത്രമാണ് ആ രൂപം കാണിച്ചു കൊടുത്തത്. അടുത്ത ശ്ലോകം. തദൈ സവിസ്മയാവിഷ്ടോ ഹൃഷ്ടരോമധനഞ്ജയ പ്രണമ്യ ശിരസോ ദേവ കൃതാഞ്ജലിര ഭാഷതാം. പിന്നെ അർജുനൻ പരിഭ്രാന്തനായി വിസ്മയാതീതനായി രോമാഞ്ചം കൊണ്ട് കൃഷ്ണന്റെ മുന്നിൽ ശിരസ് കുനിച്ച് തൊഴുതുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. അപ്പൊ ഈ ശരിക്കും ഈ രൂപം കണ്ടോട് 1000 സൂര്യന്മാരും അതേപോലെ തന്നെ 1000 കണ്ണുകള്, ഇത് അത്ഭുതം. അങ്ങനത്തെ ഒരു രൂപം കാണുന്നതോടുകൂടി അർജുനൻ ആദ്യം അത്ഭുതം വരുന്നു. ആ രൂപം ആദ്യമായിട്ട് നമ്മൾ എന്തൊരു കാര്യം നമ്മൾ ആദ്യമായിട്ട് കാണുക അത്ഭുതം വരുന്ന പോലെ അതുപോലെ അർജുനൻ വരുന്നു. അതാണ് വിസ്മയാതീതനായി എന്ന് പറഞ്ഞത്. പിന്നെ രോമാഞ്ചം വരികയാണ് അല്ലെ, നമ്മൾ അത്ഭുതം കാണുമ്പോൾ നമുക്ക് രോമാഞ്ചം വരികയാണ്. പിന്നെ അദ്ദേഹം എന്താണ് ഭഗവാന്റെ മുന്നിൽ ശിരസ് കുനിച്ച് തൊഴുതുകൊണ്ട് പല കാര്യങ്ങളും പറയാണ്. അപ്പൊ ഈ ശിരസ് കുനിക്കുക എന്ന് പറയുമ്പോൾ ശിരസ് കുനിച്ച് തൊഴുക എന്ന് പറയുമ്പോൾ അവിടെ എന്താണ് നമ്മൾ എന്താണ് ആദരവാണ് ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എന്താണ് ഒരു സുഹൃത്ത് എന്നുള്ള രീതിയിലല്ല ശരിക്കും ഇപ്പൊ അർജുനൻ ചെയ്യുന്നത്, ഒരു ഗുരു അല്ലെങ്കിൽ നമ്മളേലും അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് മുന്നിൽ നിന്ന് അർജുനന് മനസ്സിലാവണം. അപ്പൊ ഈ ബന്ധം സുഹൃത്തിൻ്റെതല്ല, ആദരവുകളുടേതാണ്. ആശ്ചര്യമുണ്ട് ആദരവും കൂടി അർജുനന് വരികയാണ്. ശാസ്ത്രവിദ്യപരം 12 മൗലിക ബന്ധനെ കുറിച്ച് എല്ലാവിധ ബന്ധനങ്ങളും സാഗരങ്ങളാണ് ഭഗവാൻ. ഓക്കെ, ഇത് 14 എഴുതിയിട്ടുള്ളത് എഴുതിന്ന് എടുത്തിട്ടൊന്നും അറിയില്ല, ഞാൻ നോക്കിയിട്ട് പറയാം കേട്ടോ. ഓക്കെ, അപ്പൊ ഇതിൽ പറയുന്ന വെച്ചാൽ ആശ്ചര്യത്തെ പറ്റിയിട്ടും പറഞ്ഞത്. കാരണം ഭഗവാനെ കണ്ടപ്പോ രൂപം കണ്ടപ്പോ ആദ്യം ആശ്ചര്യം, പിന്നെ കൂടാതെ എന്താണ് ഭഗവാനോട് ആദരവ് അർജുനന് വർണ്ണിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അടുത്ത ശ്ലോകം. അർജുന ഉവാച പശ്യാമി ദേവസ്തവ ദേവദേഹ സർവാസ്തം ഭൂതവിശേഷ സംഗാം ബ്രാഹ്മണമീശം കമലാസ്തനസ്തം ഋഷീശ സർവാനുരാഗ ദിവ്യാൻ. അർജുനൻ പറഞ്ഞു, കൃഷ്ണൻ അവിടുത്തെ ശരീരത്തിന് സകല ദേവന്മാരുടെയും മറ്റ് ജീവജാലങ്ങളെയും ഞാൻ കാണും. മാത്രമല്ല താമരപ്പൂവിൽ ഇരുന്നരുളുന്ന ബ്രഹ്മദേവൻ, അതുപോലെ ശിവൻ, ഋഷികൾ, ദേവർഷികൾ എന്നിവരെയും ഞാൻ കാണുന്നു. അപ്പോഴെന്താണ് നമുക്കറിയാം, ഗർഭോദായിയായ വിഷ്ണുവിൽ നിന്നാണല്ലേ ബ്രഹ്മദേവൻ. അപ്പൊ ഗർഭോദായിയായ വിഷ്ണുവിനെയും കാണുന്നുണ്ട്, ബ്രഹ്മാവിനെയും കാണുന്നുണ്ട്, പരമശിവനെയും കാണുന്നുണ്ട്, അതേപോലെ ഋഷിക, ദിവ്യശ്രീ, ഇവരെല്ലാവരെയും ഒന്നിച്ച് കാണാണ് ആര് അർജുനൻ. അപ്പൊ ആ അവസ്ഥ അതാണ് പറഞ്ഞത്. അത്രയും ആ ഒരു ദിവ്യശക്തി ഇല്ലാത്തിടത്തോളം കാലം ഇങ്ങനത്തെ കാര്യങ്ങൾ കാണാൻ കഴിയില്ല. ഗർഭോദായിയായ വിഷ്ണുവിന്റെ മെത്തയുള്ള ദിവ്യ സർപ്പത്തിന്റെ പേരാണ് വാസുകി. ഗർഭോദായിയായ വിഷ്ണു മുതൽ പ്രപഞ്ച സർഗത്തിലെ മുകളിൽ നിൽക്കുന്ന സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന്റെ ഇരിപ്പിടമായ കമലാകൃതിയുള്ള ഗ്രഹം വരെ അർജുനൻ കാണുന്നുണ്ട്. ബ്രഹ്മലോകം എന്ന് പറഞ്ഞ കമലത്തിന്റെ ആകൃതി എന്നാ പറയുന്നത്. അത് കമലാകൃതി വരെയുള്ള ആകൃതിയുള്ള ഗ്രഹം വരെ അർജുനൻ കാണുന്നുണ്ട് എന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം.
അനേകബഹൂദര വക്ത്രനേത്രം പശ്യാമി ത്വം സർവദനന്ദരൂപം നാപ്തം ന മദ്യം ന പുനസ്തവാദ്യം പശ്യാമി വിശ്വേശ്വര വിശ്വരൂപം. അല്ലയോ ജഗന്നാഥ വിശ്വരൂപ, അങ്ങയുടെ ശരീരത്തിൽ എല്ലായിടത്തും എണ്ണമറ്റ കൈകളും ഉദരങ്ങളും വായ്ക്കളും കണ്ണുകളും ഉരുത്തിരിഞ്ഞു വരുന്നു. ഇവയ്ക്ക് അവസാനമില്ല, ആദ്യമോ മധ്യമോ അന്തമോ കാണുന്നില്ല. അപ്പൊ വിശ്വരൂപം കാണുമ്പോ അർജുനൻ ശ്രദ്ധിക്കാണ്, അതിൽ നിന്നിങ്ങനെ പല കാര്യങ്ങളിലും വന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്, അങ്ങനെ റൊട്ടേഷൻ പോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ആദ്യമോ അന്ത്യമോ മധ്യമോ അർജുനൻ കാണുന്നില്ല എന്നാ പറയുന്നത്. അടുത്ത ശ്ലോകം. കിരീടനാം ഗദ്ദിനം ചക്രിണീം ച തേജോരാശിം സർവതോ ദീപ്തിമന്ദം പശ്യാമി തം ദുർനിരീക്ഷ സമന്ത ദീപ്തനലാർഗത്യം മമ പ്രമേയം. ആളിക്കത്തുന്ന അഗ്നിയുടെ മധ്യഹന സൂര്യന്റെയും പ്രകാശം പോലെ ചൂഴിപ്പറക്കുന്നതും കണ്ണഞ്ചിക്കുന്നതുമായ മഹാജ്യോതിസ് കൊണ്ട് ദുർദൃശ്യമാണ് അങ്ങയുടെ രൂപം. എങ്കിലും അനേകം വിധത്തിലുള്ള കിരീടങ്ങളും ഗതകളും ചക്രങ്ങളും ധരിച്ച തേജോമായ രൂപം ഞാൻ എവിടെയും കാണുന്നു. അപ്പൊ ഭഗവാന്റെ രൂപത്തെ പറ്റി പറഞ്ഞ അതിന് അഗ്നിക്ക് പോലെയാണ്, അഗ്നിയുടെ രശ്മി പോലെ അത്രയും കണ്ണഞ്ചിപ്പിക്കുന്നതാണ്, മഹാജ്യോതിസാണ് അർജുനൻ കാണുന്നത് ഭഗവാനെ. അങ്ങനെ അതേപോലെ തന്നെ എന്താണ് കിരീടങ്ങൾ, പലതരം കിരീടങ്ങൾ ഗതകൾ ചക്രങ്ങളൊക്കെ ധരിച്ചിട്ടുള്ള ഭഗവാന്റെ രൂപം എവിടെയും കാണും. എവിടെ നോക്കിയാലും ഭഗവാന്റെ രൂപം. ആ അവസ്ഥയിലേക്ക് അർജുനൻ എത്താണ്. അടുത്ത ശ്ലോകം. ത്വമക്ഷരം പരമം വേദിതവ്യം ത്വമസ്യ വിശ്വാസപരം നിദാനം ത്വമൈവ ശാശ്വത ധർമ്മഗോപ്ത സനാതനസ്ഥം പുരുഷോ മതോ മേ. ആദ്യമമായ പരമലക്ഷ്യം അങ്ങാണ്, ഈ ജഗത്തിന്റെ അന്തിമ വിശ്രമസ്ഥാനവും അങ്ങ് തന്നെ. അവ്യനും പുരാതനും ശാശ്വധർമ്മത്തിന്റെ സംരക്ഷണമായ ചിത്പുരുഷൻ അങ്ങാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീണ്ടും ഭഗവാനെ പറ്റി പറഞ്ഞ അർജുനന് മനസ്സിലാവണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാത്തിന്റെ ആദ്യവും അവസാനവും എല്ലാതും ഭഗവാൻ എന്നുള്ള കാര്യം അർജുനന് വീണ്ടും മനസ്സിലാവാണ് ആ രൂപം കാണുന്നതോടുകൂടി. അടുത്ത ശ്ലോകം. അനാദിമത്യന്തമനന്ത വീരം അനന്തബാഹു ശശിസൂര്യനേത്രം പശ്യാമി ത്വം ദീപ്തഹുതവസ്യ ചക്രം സ്വദേശസ്സ വിശ്വാമിതം തബന്ധം. അവിടേക്ക് തുടക്കമോ മധ്യമോ അവസാനമോ ഒന്നുമില്ല. അമേയമാണ് അങ്ങയുടെ പ്രഭാവം. അനേകം കൈകളും സൂര്യചന്ദ്രന്മാരുടെ കണ്ണുകളും അങ്ങയ്ക്കുണ്ട്. വായിൽ നിന്ന് തീ പാളുന്നു. അങ്ങയുടെ തേജസ് ലോകമെമ്പാടും ജ്വലിക്കുന്നതായും ഞാൻ കാണുന്നു. വീണ്ടും വർണ്ണനകളാണ്. ഞാൻ ഇത്തിരി സ്പീഡിൽ പോകണമെന്ന് വെച്ചാൽ ഇതൊക്കെ 10ഉം 11ഉം ഇങ്ങനത്തെ കാര്യങ്ങളാണ്. ഒന്ന് വിഭൂതി, രണ്ടാമത്തേത് ആ വിശ്വരൂപത്തിന്റെ വർണ്ണനകൾ മാത്രമാണ്. അപ്പൊ ഇതിലും സ്വർഗലോക ദിവ്യ പ്രക്തിയോ സ്വർഗങ്ങൾക്കിടയിലുള്ള ആകാശം, ലോകത്രയം എന്ന വാക്കുകൾ ശ്രദ്ധേയമാണ്. അർജുനൻ മാത്രമല്ല ഭഗവാന്റെ വിശ്വരൂപം കണ്ടത് മറ്റ് ഗ്രഹങ്ങളിലുള്ളവരും കാണുകയുണ്ടായി. അവ സ്പഷ്ടമാക്കുന്ന അർജുനന്റെ വിശ്വരൂപം ഒരു സ്വപ്നമായിരുന്നില്ല. അപ്പൊ അങ്ങനെ കാണാൻ ശക്തിയുള്ളവർക്ക് അത് കാണാൻ പറ്റും, അല്ലാത്തവർക്ക് കാണാൻ പറ്റില്ല. അപ്പൊ എന്താണ്, മറ്റ് ഗ്രഹവ്യൂഹങ്ങളിലെ ചില വ്യക്തികൾ കാണുന്നുണ്ടായിരുന്നു എന്നാ പറഞ്ഞു. അപ്പൊ അതൊരു ദർശനമല്ല, അർജുനനെ സ്വപ്നത്തിൽ കണ്ടതല്ല, ഇതുള്ള കാര്യം തന്നെയാണെന്ന് ഉറപ്പിക്കാണത്. 20ാമത്തെ. ദിവ്യപ്രദീവരിന്ദമന്തരം ഹി വ്യാപ്തം ത്വൈകേന ദിശ്യശ്ച സർവാ ദൃഷ്ടാദ്ഭുതം രൂപമുഗ്രം തവേദം ലോകത്രയം പ്രവർത്തിതം മഹാത്മാൻ. അങ്ങേകനാണെങ്കിൽ കൂടിയും ഭൂമി ആകാശങ്ങളും സർവദിക്കമുഖങ്ങളാൽ അങ്ങയെ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു. സർവോത്തമ ആശ്ചര്യവും ഭയാനകവുമായി ഈ രൂപം കണ്ടിട്ട് 3 ലോകങ്ങളുടെയും സംഭ്രാന്തി കൊള്ളുന്നു. അപ്പൊ എന്താണ്, അങ്ങേയകനാണ്. പക്ഷെ എന്താണ് ഭൂമിയും ആകാശങ്ങളൊക്കെ അങ്ങയാൽ വ്യാപിക്കപ്പെട്ടിരിക്കുന്നു പറഞ്ഞു. അത് മുഴുവനും അർജുന കാണാൻ ഒറ്റടിക്ക്. അപ്പൊ അതിൽ പറഞ്ഞു, അപ്പൊ അവിടെ ഈ 3 ലോകങ്ങളിലുള്ളവരിപ്പ ആകെ സംഭ്രാന്തി കൊള്ളുന്ന പറയുന്നത്. അർജുനൻ മാത്രമല്ല ഭഗവാന്റെ വിശ്വരൂപം കണ്ടത് മറ്റ് ഗ്രഹവ്യൂഹങ്ങളിലുള്ളവരും കാണുകയുണ്ടായെന്ന് സ്പഷ്ടമാകുന്നു. അർജുനന്റെ വിശ്വരൂപം ഒരു സ്വപ്നമായിരുന്നില്ല. അടുത്ത ശ്ലോകം. അമീഹി ത്വം സുരസംഗ വിശ്യന്തി കേചിത് പീത പ്രജ്ഞലയോ ഗണദ്ദി സ്വസസ്തിദിക്തോ മഹിഷസ്യ സിദ്ധസംഗ സദുവന്ദിതം സ്തുതി പുഷ്പലാഭി. ദേവഗണങ്ങളെല്ലാം ശരണം പ്രാപിച്ച് അങ്ങേ ഉൾപോകുന്നു, പ്രവേശിക്കുന്നു. അവരിൽ ചിലർ വല്ലാതെ ഭയപ്പെട്ട് കൂപ്പുകൈകളോടെ പ്രാർത്ഥിക്കുന്നു. മഹർഷിമാരും സിദ്ധന്മാരും ലോകത്തിൽ എല്ലാവിധം ശാന്തി ഭവിക്കട്ടെ എന്ന് നേർന്നുകൊണ്ട് അങ്ങയെ വൈദിക സൂത്രങ്ങളാൽ സ്തുതിക്കുന്നു. അപ്പൊ ഇങ്ങനെ
ഓരോരുത്തരും ദേവന്മാര് ഭഗവാന് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അതുപോലെ തന്നെ മറ്റു മഹർഷിമാര് സിദ്ധരൊക്കെ എന്താ ചെയ്യുന്നത്, വൈദിക സൂത്രങ്ങളാൽ അങ്ങയെ സ്തുതിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പൊ ഒരേ ഗ്രഹവ്യൂഹങ്ങളിലുള്ള പല ലോകത്തിലുള്ള പല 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 രീതിയിലുള്ള വ്യക്തികൾ ഭഗവാനെ ആരാധിക്കുന്നു എന്ന് പറയാണ്. അടുത്ത ശ്ലോകം. രുദ്ധിതാം വ്യാസവോ ഹേ ചാസാദ്യ വിശ്വാസിന മരുതജോഷവാംശ ഗന്ധർവയശുരസിദ്ധി സംഘ വീശന്തോ വിസ്മിതാശൈവ സർവേ. പരമശിവന്റെ വിവിധ ആവിർഭാവങ്ങളും കൂടാതെ ആദിത്യമാർ, വസുക്കൾ, സാധ്യർ, വിശ്വദേവന്മാർ, വശിനി ദേവന്മാർ, മരുത്തുക്കൾ, പൃത്തുക്കൾ, ഗന്ധർവന്മാർ, യക്ഷന്മാർ, അസുരന്മാർ, സിദ്ധന്മാർ എന്നീ വിവിധ രൂപാധികളും ആശ്ചര്യത്തോടെ അങ്ങയെ നോക്കുന്നു. അപ്പൊ പല ലോകത്തിൽ നിന്നുള്ള ആൾക്കാര് എന്താ ചെയ്യണം, ഭഗവാന്റെ ഈ രൂപം കാണുമ്പോൾ ആശ്ചര്യത്തോടെ നോക്കുകയാണെന്ന് പറയുന്നത്. അടുത്ത ശ്ലോകം. രൂപം മഹത്തെ ബഹുവക്ത്ര നേത്രം മഹാബാഹോ ബഹുബാഹരൂപപാദം ബഹുധരം ബഹുദ്രഷ്ടകരാളം ദൃഷ്ടാലോക പ്രവർത്തിതാസ്തദാഹം. മഹാബാഹു, എല്ലാ ഗ്രഹങ്ങളും അവയിൽ വാഴുന്നവരും ഭയാകുലകരാണ്. അനേകം മുഖങ്ങളും കാലുകളും ഉദരങ്ങളും അസംഖ്യം ഭീകരദഷ്ടങ്ങളുമുള്ള അങ്ങയുടെ ഈ വിശ്വരൂപം കണ്ടിട്ട് സർവ്വലോക നിവാസികളും ഞാനും അസ്വസ്ഥരാകുന്നു. അപ്പൊ ആദ്യം അർജുനന് ആശ്ചര്യമൊക്കെ ആയിരുന്നു അല്ലെ, അത്ഭുതമൊക്കെ ആയിരുന്നു. ഇപ്പൊ എന്താണ്, ഭീതി വരാൻ തുടങ്ങി. സർവ്വലോകം എന്ന് വെച്ചാൽ ഞാനും അസ്വസ്ഥരാകുന്നു എന്ന് പറയുന്നത്. കാരണം ഈ രൂപം കാണുന്നതോടുകൂടി ഇവൻ പല ഗ്രഹങ്ങളിൽ വാഴുന്ന വ്യക്തികൾ അവർക്ക് ഭഗവാന്റെ ആശ്ചര്യം എന്തൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് അവർക്ക് എന്താ സംഭവിക്കുന്നത്, ഭീതി വരുന്ന പറയുന്നത്. അടുത്ത ശ്ലോകം. നഭേ സ്പർശം ദീപ്തിമനേക വർണ്ണം വൃത്താനനം ദീപ്ത വിശാല നേത്രം ദിഷ്ടോ ഹി ത്വം പ്രവർത്തിത തദാന്തരാത്മാ ധൃതിം ന വിദാമി ച സമം ച വിഷ്ണു. അല്ലയോ സർവ്വവ്യാപിയായ വിഷ്ണു, ആകാശം മുട്ടുന്ന അങ്ങയെ അനേകം വികിരണങ്ങൾ വർണ്ണജാലങ്ങളുടെയും പിളർന്ന വായോടും കൂടിയും തിളങ്ങുന്ന വലിയ കണ്ണുകളോടുകൂടിയും കണ്ടിട്ട് എന്റെ മനസ്സ് ഭയം കൊണ്ട് അസ്വസ്ഥനാകുന്നു. എനിക്ക് സ്ഥൈര്യത്തോടെ മനസ്സ് സന്തുലത നിർത്താൻ കഴിയുന്നില്ല. ഇപ്പൊ അർജുനന് പേടി തുടങ്ങുന്നു. പേടി തുടങ്ങുമ്പോ പറയണ എന്റെ ശരീരത്തിനെയും മനസ്സിനെയും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. കാരണം ഭഗവാന്റെ ആ രൂപത്തെ പറ്റിയാണ്, ആകാശം മുട്ടുന്ന രൂപത്തില് അർജുനൻ കാണണം. അപ്പൊ ആ വിഷമം എന്ന് വെച്ചാൽ പേടിയായി തുടങ്ങി. ഇപ്പൊ എന്താണ്, അത് വീഴാൻ പോകണം അല്ലെ, മനസ്സും ശരീരവും ഒന്നും ഉറക്കാൻ പറ്റുന്നില്ല, ആ അവസ്ഥയിലേക്ക് വരികയാണ്. ദുഷ്ടകരളാനി ചതേകമുഖാനി ദുഷ്ടൈവ കലാനൈവ സന്നിഭാനി ദിശോനചാനന ലബ്ധ ച ശർമ്മ പ്രസീദ ദേവസ്യ ജഗന്നിവാസ. ലോകനാഥനായ ദേവദേവ പ്രസാദിക്കണമേ. പാളുന്ന കാലഗ്നി ജാലകളെ പോലെ ഇരിക്കുന്ന ദുഷ്ടാകരങ്ങളായ അങ്ങയുടെ മുഖങ്ങൾ കണ്ടിട്ട് എനിക്ക് സമനില തെറ്റുന്നു, ദിക്ഭ്രമം അനുഭവപ്പെടുന്നു. അപ്പൊ പേടി വരികയാണ് അർജുനൻ. പേടി വരുമ്പോ സമനിലൊക്കെ തെറ്റി തുടങ്ങി അർജുനന്റെ. അതുപോലെ ദിഗ്ഭ്രമൊക്കെ വന്നു തുടങ്ങി എന്ന് പറയുന്നതാണ്. അടുത്ത ശ്ലോകം. അമീച്ച ത്വം ധൃതരാഷ്ട്രസ്യ പുത്ര സർവേ സഭാ വാഹിനി പാലസംഗേ ഭീഷ്മോ ദ്രോണ സൂതപുത്രസ്തദൈസോ സമാഹസ്തദിയൈരപിയോധമുഖ്യേ വക്ത്രാണി മേതൈരമാണ വിശന്തി ദൃഷ്ടാകരളാനി ഭയാനകാനി കേജിക്തിലാഗ്നദസന്തരേഷു സദൃശ്യന്തെ ചൂർണതൈരുത്തമാംഗേ. ധൃതരാഷ്ട്രപുത്രന്മാരെല്ലാം അവരെ സഹായിക്കുന്ന രാജാക്കന്മാരും ഭീഷ്മർ, ദ്രോണർ, കർണൻ എന്നിവരും നമ്മുടെ യോദ്ധാക്കളിൽ പ്രമുഖന്മാരും അങ്ങയുടെ ഭീകരങ്ങളായ വായിലേക്ക് അതിവേഗം കടന്നു പോവുകയാണ്. ആ ദുഷ്ടങ്ങൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞരയുന്നു. ഇത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഇതിലാണ് നമ്മളെ ഫ്യൂച്ചർ, ഇതൊക്കെ നടന്നു കഴിഞ്ഞ കാര്യമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഇതിലെന്താ പറയുന്നത്, കർണൻ എന്നിവരുടെ യോദ്ധാക്കൾ പ്രമുഖന്മാരെല്ലാം അങ്ങയുടെ ഭീമാകരമായ വായ്ക്കുള്ളിലേക്ക് അതിവേഗം കടന്നു പോകുകയാണ്. ആ ദുഷ്ടങ്ങൾക്കിടയിൽപ്പെട്ട് ചിലരുടെ ശിരസ്സുകൾ ചതഞ്ഞരയാണ്. അപ്പൊ എന്നാ അർജുനൻ യുദ്ധത്തിന്റെ കാര്യങ്ങൾ ഇപ്പോഴേ തന്നെ കാണണം. അപ്പൊ ഒന്നില്ലെങ്കിൽ യുദ്ധം കഴിഞ്ഞു, അപ്പൊ ബാക്കിയുള്ളത് മായയിൽ നടക്കുന്ന കാര്യങ്ങളായിരിക്കും. അല്ല വേറെ രീതി ചിന്തിച്ചു കഴിഞ്ഞാൽ ഇതാണ് നടക്കും എന്ന് അർജുനൻ കാണാണ്. എങ്ങനെ നോക്കിയാലും ശരിയാണ്. കാരണം ഭഗവാന്റെ ശക്തി അതിനാ ചിന്തം നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. ഇത് കഴിഞ്ഞ കാര്യമാണോ വീണ്ടും അർജുനൻ ചെയ്യുന്നത്, മായയിൽ നിന്ന് അർജുനൻ ചെയ്യാണോ അതും മനസ്സിലാവണില്ല. ഇനി കാണാം അതായത് യുദ്ധത്തിലൊക്കെ ഉണ്ടാവും എന്ന് അർജുനൻ കാണണമെന്നും കൂടെ മനസ്സിലാവുന്നില്ല.
അപ്പൊ നമുക്ക് ജനറൽ ആയിട്ട് പറയുന്നത് ഇതൊക്കെ നടന്നിരിക്കും. ഭഗവാൻ ഒരു കാര്യം നിശ്ചയിച്ചു കഴിഞ്ഞാൽ അതൊക്കെ നടന്നിരിക്കും. യഥാ നദീനം ബഹുവാബു വേഗ സമുദ്രഭേവാഭിമുഖ ദ്രവന്തി തദാന്തവാമി നരലോക വീര വിശന്തി വക്രാനഭി വിചലന്തി. നദീപ്രവാഹങ്ങളെല്ലാം സമുദ്രത്തിലേക്ക് പാഞ്ഞൊഴുകുന്നത് പോലെ ജ്വലിച്ചുകൊണ്ട് യോദ്ധാക്കൾ അങ്ങയുടെ വായ്ക്കുള്ളിലേക്ക് കടക്കുന്നു. അപ്പൊ എന്താണ്? കാലം അല്ലെ? ഭഗവാൻ പറഞ്ഞ കാലമാണ് അല്ലെ? അപ്പൊ കാലത്തിൽ എല്ലാതും അടങ്ങുന്നു എന്നുള്ള ഒരു ഇതാണ് അതിൽ പറയുന്നത്. പ്രതിപക്ഷ യോദ്ധാക്കളായ ഭീഷ്മ, ദ്രോണ, കർണാദികളും ധൃതരാഷ്ട്രപുത്രന്മാരും അർജുനൻ സഹായിക്കുന്ന സേനാധിപതിയും സംഹരിക്കുമെന്നാണ് അദ്ദേഹം ഇവിടെ കാണുന്നത്. നമ്മൾ ആദ്യം പറഞ്ഞ ശ്ലോകം തന്നെ. കാരണം ഇവരൊക്കെ മരിച്ചു പോകും. അപ്പൊ കുരുക്ഷേത്ര യുദ്ധത്തിൽ ഭൂരിപക്ഷവും നാശം, അർജുനന് വിജയം ഇതിൽ നിന്ന് സൂചിപ്പിക്കപ്പെടുന്നു. അപ്പൊ യുദ്ധം നടക്കാൻ പോണ കാര്യം അർജുനൻ കാണുക, അല്ലെങ്കിൽ നടന്ന കാര്യം കാണുന്നതുകൊണ്ട് കൺഫേം അല്ല. പക്ഷെ നമ്മൾ അതിൽ നിന്ന് മനസ്സിലാക്കണം നടക്കാൻ പോണ കാര്യമാണ് ഇപ്പൊ അർജുനൻ കാണുന്നത്. ആരായാലും ആരിലാലും ജയിക്കപ്പെടാനാവാത്ത ഭീഷ്മരും കർണനും പോലും ഈ യുദ്ധത്തിൽ മരിക്കും. അപ്പൊ കർണനായാലും ഭീഷ്മരായാലും മരിച്ചിരിക്കും. മാത്രമല്ല അർജുന പക്ഷത്തിൽപ്പെട്ട ചില യോദ്ധാക്കളും കൊല്ലപ്പെടും. ഓക്കെ, അടുത്ത ശ്ലോകം. യഥാ പ്രീപ്തിബന്ധം ജ്വലനം പദഗ്ന വിശന്തി നാശായ സമുദ്രവേഗ തദൈവ നാശായ വിശന്തി ലോക സവാപി വക്രാണി സമുദ്രവേഗ. ഈ അമ്പാറ്റകൾ അതിവേഗത്തിൽ പറന്ന് വന്ന് എങ്ങനെ കത്തിയെരിയുന്ന തീയിൽ വീഴുന്നുവോ അങ്ങനെ ഇവരെല്ലാവരും അങ്ങയുടെ വക്രങ്ങളിൽ വീണ് നശിക്കുന്നു. അപ്പൊ ഈ അമ്പാറ്റനെ പോലെയാണ് അല്ലെ? അവരൊക്കെ ഭഗവാന്റെ ആ വക്രങ്ങളിൽ വന്ന് വീണ് നശിക്കുന്നു എന്ന് പറയുന്നു. അതൊക്കെ അർജുനൻ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ് വിശ്വരൂപത്തില്. അടുത്ത ശ്ലോകം. ലേലിഹസ്യഗ്രസമാന സമന്ത ലോകൻ സമഗ്രൻ വദർണൈജ്വലബ്ധി തേജോഭിരാഭൂര ജഗത് സമഗ്രം ഭാസസ്തദവോഗ്രോ പ്രതബന്ധി വിഷ്ണു. ഏ വിഷ്ണു, ചുറ്റുപാടുമുള്ള ജനങ്ങളെ തീയാളെന്ന് വായ്ക്കയിൽ അങ്ങ് വിഴുങ്ങുന്നത് ഞാൻ കാണും. അങ്ങയുടെ തേജസ്സുകൾ കൊണ്ട് പ്രപഞ്ചത്തെ ആവരണം ചെയ്തുകൊണ്ട് ഉഗ്രവും ദഹിപ്പിക്കുന്നതുമായ കിരണങ്ങളോടുകൂടി അവ കാണപ്പെടുന്നു. വീണ്ടും പറയണം, ഭഗവാന്റെ രൂപത്തെ പറ്റി വീണ്ടും വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നത് അത്തരം എല്ലാതും നശിപ്പിക്കുന്ന ഒരു അഗ്നി പോലെയാണ് ഭഗവാന്റെ രൂപം എന്ന് അർജുനൻ കാണണം. ആഗ്യാഹി മേഘോ ഭഗവാനുഗ്രരൂപേ നമസ്തുതേ ദേവവര പ്രസീദേ വിജ്ഞാനമിച്ഛാന്തി ഭവന്തമാദ്യം നഹി പ്രജ്ഞാനനാമിതവ പ്രവൃത്തിം. ദേവാദിദേവ ഉഗ്രമൂർത്തി, അങ്ങ് ആരാണെന്ന് പറഞ്ഞു തരൂ, ഞാൻ പ്രണമിക്കുന്നു. എന്നിൽ കനിയണമേ, ആദ്യപുരുഷനായ അങ്ങേ എനിക്ക് അറിയണം. അങ്ങയുടെ ദൗത്യം എന്തെന്ന് മനസ്സിലാകുന്നില്ല. അപ്പൊ വീണ്ടും അർജുനൻ വീണ്ടും ചോദിക്കുകയാണ്, അങ്ങ് ആരാണെന്ന് എനിക്ക്. കാരണം അർജുനന് ഭഗവാൻ എന്നുള്ള രീതിയിൽ അറിയാന്നല്ലാണ്ട് ഈ വിശ്വരൂപം കാണുമ്പോഴാണ് അർജുനന് ശരിക്കും ഭഗവാൻ എന്താണെന്ന് അപ്പോഴാണ് അർജുനന് മനസ്സിലാവാത്തത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അതേപോലെ പരമദിവത്ത പുരുഷൻ എന്നൊക്കെ അറിയാന്നല്ലാണ്ട് ഇത്രയുമാണോ, ഇത്രയും വലുപ്പമുണ്ട്, അതാണ് തിരിച്ചു ചോദിക്കുന്നത്. അങ്ങ് ആരാണെന്ന് എനിക്ക് പറഞ്ഞു തരാൻ പറയുന്നത്, അങ്ങയുടെ ദൗത്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാൻ പറയണാണ്, ശ്രീ ഭഗവാനുവാചം കലോസ്മി ലോകക്ഷയാകൃത് പ്രവർത്തോ ലോകൻ സമാഹൃതമിഹ പ്രവർത്ത ഘൃതോപി ത്വം ന ഭവിഷ്യന്തി സർവേ ഏവസ്ഥിത പ്രതിനികേഷു യോധ. പരമദിവ്യോത്തമപുരുഷൻ പറഞ്ഞു, സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ. കാരണം ഈ കാണുന്ന ജനങ്ങളെല്ലാം നശിപ്പിക്കാനാണ് ഞാൻ ഇവിടെ സന്നിധനായിരിക്കുന്നത്. നിങ്ങൾ പാണ്ഡവർ ഒഴികെ രണ്ട് കക്ഷിയിലും പെട്ട യോദ്ധാക്കളെല്ലാവരും കൊല്ലപ്പെടും. അപ്പൊ ഞാൻ കാലമാണെന്നാണ് പറഞ്ഞത് അല്ലെ? സമസ്ത ലോകങ്ങളെയും സംഹരിക്കുന്ന കാലമാകുന്നു ഞാൻ എന്ന് പറയുന്നതാണ്. അപ്പൊ അർജുനനോട് പറഞ്ഞ് കാലത്തിന് നമുക്ക് പിടിച്ചു കെട്ടാനൊന്നും പറ്റില്ല അല്ലെ? അതിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അപ്പൊ അതെന്ന് പറഞ്ഞ് നാളെ ഇതൊക്കെ സംഭവിച്ചിരിക്കും എന്ന് അർജുനൊരു മുന്നറിയിപ്പും കൂടി കൊടുക്കാണ്. പാണ്ഡവരൊഴികെ മറ്റെല്ലാ പോരാളികളും വധിക്കപ്പെടും. അർജുനൻ യുദ്ധം ചെയ്യാൻ താല്പര്യമില്ലായിരുന്നു. എന്നാൽ അദ്ദേഹം പൊരുത്തിയില്ലെങ്കിലും ശരി അവരെല്ലാം മരിക്കും തന്നെ ചെയ്യും എന്നാണ് കൃഷ്ണൻ പറയുന്നത്. അതാണ് ഭഗവാൻ നിശ്ചയം. അർജുനൻ യുദ്ധം ചെയ്തില്ലെങ്കിൽ മറ്റൊരു വിധത്തിലുള്ള മരണം എന്നേ ഉള്ളൂ. അപ്പൊ ഇതൊക്കെ സംഭവിച്ചിരിക്കും. ഇതൊക്കെ ഭഗവാൻ അറിയാം, അല്ലെങ്കിൽ ഭഗവാന്റെ ആ രീതിയിലാണ് കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് കാലമാകുന്നു ഞാൻ എന്ന് പറയുന്നത്. സംഹാരമാണ് കാലം. സകല പ്രതിഭാസങ്ങളും ഭഗവാന്റെ ഹിതം അനുസരിച്ച് മറിഞ്ഞു പോകണം എത്ര എന്നാണ് പ്രകൃതി നിയമം അല്ലെ? എല്ലാതും ഒരു സമയം കഴിഞ്ഞും അത് നശിച്ചു പോകും. അതാണ് ആ കാലമാകുന്നു ഞാൻ എന്ന് പറയുന്നത്.
അടുത്ത ശ്ലോകം. തമാസ്തു മുദ്ദിഷ്ട യശോലഭസ്യ ജിതോ ശത്രും ഭുങ്ക്ഷോ രാജം സമൃത്തം മയേ വൈദ്യനിഹത്ത പൂർവമേവ നിമിത്തമാത്രം ഭവസ്യ സവശ്യാൻ. അതിനാൽ എഴുന്നേൽക്കൂ, പൊരുതി യശസ് നേടാൻ തയ്യാറാവൂ, ശത്രുക്കളെ ജയിച്ചിട്ട് സമൃദ്ധമായ രാജ്യം ഭരിക്കൂ. ഞാൻ അവരെ മുന്നു തന്നെ കൊന്നുകഴിഞ്ഞു, നീ കേവലം ഒരു ആയുധമാവുന്നതേയുള്ളൂ, സവിശ്ചാൻ. അതാണ് ഈ ശ്ലോകങ്ങളാണ് നമുക്ക് ആകെ സംശയങ്ങൾ വരാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാൻ പറയുന്നത് എന്താണ്? ഞാൻ അവരെ മുന്നേ തന്നെ കൊന്നു കഴിഞ്ഞു, നീ കേവലം ഒരു ആയുധമാവുന്നതേ ഉള്ളൂ. അപ്പൊ സവിശ്ചാൻ എന്ന് പറഞ്ഞത് അമ്പയത്തിൽ അതിവിദഗ്ധൻ, അതാണ് അർജുനന്റെ വേറൊരു പേരാണ് സവിശ്ചാൻ എന്ന് പറഞ്ഞത്. അപ്പൊ നീ ഒരു ഉപകരണം മാത്രമാണ്. അപ്പൊ കാര്യങ്ങളൊക്കെ നടന്നു കഴിഞ്ഞു, അല്ലെങ്കിൽ ഞാൻ ചിന്തിക്കുന്നതേ നടക്കുള്ളൂ. രണ്ടും ഒരേ രീതിയിൽ നമുക്ക് എടുക്കാം. ബദ്ധരായ ജീവാത്മാക്കൾക്ക് സ്വധാമമായ ഭഗവത്പദത്തിലേക്ക് തിരിച്ചെത്താൻ അവസരം കൊടുക്കുകയാണ് ഈ പ്രപഞ്ച സൃഷ്ടിയുടെ ഉദ്ദേശം. ഭഗവാന്റെ പരിപാടി എന്തെന്ന് മനസ്സിലാക്കി കൃഷ്ണബോധം പുലർത്തി പോരുന്നവനത്ര ഏറ്റവും വലിയ ബുദ്ധിമാൻ. അപ്പൊ ശരിക്കും നമുക്കറിയാം, നമ്മൾ ഈ ഭൗതിക ലോകത്തിനെ പറ്റി പറഞ്ഞിരിക്കുമ്പോ നമുക്കറിയാം, നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ വന്നു കഴിഞ്ഞാൽ മായശക്തി, അതായത് ഭൗതിക പ്രകൃതി ശക്തിയിലാണ് അല്ല. ഭൗതിക ശക്തി ശരിക്കും എന്താ ചെയ്യുന്നത്? അത് സിമ്പിൾ ആയിട്ട് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഒരു അച്ഛന് മക്കളുണ്ടാകുമ്പോൾ ചില കുട്ടികൾ അത്തരം ഇതില്ലാണ്ടാകുമ്പോൾ എന്താണ്, നല്ല ടീച്ചേഴ്സിന്റെ അടുത്ത് പറഞ്ഞിട്ട് നന്നായിട്ട് പഠിപ്പിക്കില്ല. അപ്പൊ ടീച്ചേഴ്സ് വഴക്കൊക്കെ പറഞ്ഞ് അവരെ നന്നായിട്ട് പഠിപ്പിക്കും. ഈ അവസ്ഥയാണ് ശരിക്കും ബദ്ധാത്മാക്കൾക്ക്, അതായത് നമുക്ക് ഭൗതിക ലോകത്തിൽ കിട്ടുന്നത്. അത് കഴിഞ്ഞ് പഠിച്ച് നല്ല കുട്ടികളാകുമ്പോൾ നമ്മള് മറ്റുള്ളവർക്ക് ജോലിയും കാര്യത്തിനും പോകും എന്ന് പറഞ്ഞ പോലെയാണ് ചെയ്യുന്നത്. ഭൗതിക ലോകത്തിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടാവാൻ വേണ്ടിയാണ് നമ്മളെ ഇവിടെ ഈ എന്താണ് ഭഗവാന്റെ ലോകത്തിലേക്ക് തിരിച്ചു കൊണ്ടാവാൻ വേണ്ടി. അത് അവിടെ എത്തണമെങ്കിൽ എന്താണ്, നല്ല അങ്ങനത്തെ ഒരു പരിശുദ്ധാത്മാക്കളായി മാറണം. അപ്പൊ നമ്മള് ഇവിടെ ഒരു പരീക്ഷണത്തില് നമ്മൾ ഈ ക്ലേശങ്ങളൊക്കെ സഹിച്ച് നമ്മൾ ഇൻഡയറക്റ്റ് ആയിട്ട് നമ്മൾ പരിശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മഹാമായ ആണെങ്കിലും യോഗമായ ആണെങ്കിലും രണ്ടും ഒരേ ശക്തികളാണ്. രണ്ടുപേരും ചെയ്യുന്നത് നമ്മളെ ഭഗവാനിലേക്ക് അടുപ്പിക്കുക തന്നെയാണ് ചെയ്യുന്നത്. നമുക്ക് പല ദുഃഖങ്ങളും ദുരിതങ്ങളും എന്തൊക്കെ ഉണ്ടായാലും അത് ഇൻഡയറക്റ്റ് എന്താണ്, നമ്മളെ പരിശുദ്ധീകരിക്കുകയാണ്. നമുക്കൊരു ജയിൽവാസം കിട്ടുന്ന പോലെയാണ് സംഭവം. അതാണ് പറഞ്ഞത്, ബദ്ധരായ ജീവാത്മാക്ക് സ്വധാമമായ ഭഗവത്പാദത്തിലേക്ക് തിരിച്ചെത്താൻ അവസരം കൊടുക്കുകയാണ് ഈ പ്രപഞ്ച സൃഷ്ടിയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞത്. അപ്പൊ നമ്മളെ സ്വഭാവം മാറ്റാൻ പറ്റിയിട്ടുള്ള ഒരു അവസരമാണിത്. അത് മനസ്സിലാക്കി നമുക്ക് പ്രവർത്തിക്കണം. അല്ലെങ്കിൽ എന്താണ്, വീണ്ടും നമ്മൾ ഈ ക്ലേശങ്ങളിൽ തന്നെ ഇങ്ങനെ എത്ര പേര് നമ്മൾ നന്നാവണില്ല അത്ര പേര് നമ്മളിവിടെ കിടക്കേണ്ടി വരും. അടുത്ത ശ്ലോകം. ദ്രോണം ച ഭീഷ്മം ച ജയദ്രമം ച കർണം തദാനിനാപി യോധവീരൻ മയാ ഹതസ്തം ജഹിമാം പ്രതിഷ്ഠ യുദ്ധസ്യ തേജസ്സിരണാസതപ്നാൻ. ഭീഷ്മൻ, ദ്രോണൻ, ജയദ്രൻ, കർണൻ എന്നിവരും മറ്റ് മഹാരഥന്മാർ ഇപ്പോൾ തന്നെ എന്നാൽ കൊല്ലപ്പെട്ടു കഴിഞ്ഞു. അവരെ കൊല്ലപ്പെട്ട് നിനക്ക് ദുഃഖം വേണ്ട, നീ പൊരുതുക മാത്രം ചെയ്താൽ മതി, ശത്രുക്കൾ തോറ്റുപോകും. അപ്പൊ ഇങ്ങനത്തെ ശ്ലോകങ്ങൾ ഞാൻ പറഞ്ഞു, ഇതൊക്കെ കഴിഞ്ഞു പോയതാണോ നമുക്ക് മനസ്സിലാവില്ല. എല്ലാ പരിപാടികളും പരമപുരുഷൻ നിശ്ചയതുപോലെ തന്നെ നിറവേറ്റുന്നു. എന്നാൽ കൃഷ്ണ ഇഷ്ടമനുസരിച്ച് അവൻ നിർവഹിക്കുന്നതിന് ബഹുമതി ഭക്തന്മാർക്ക് ലഭിക്കണമെന്നാണ് കരുണാനിധിയായ ഭഗവാന്റെ ഇംഗിതം. ഭഗവാൻ ഇതൊക്കെ വേണമെങ്കിൽ ഒരു സെക്കൻഡ് കൊണ്ട് ചെയ്യാൻ പറ്റും അല്ലെ. ഇതിനൊരു അർജുനന്റെ ആവശ്യമില്ല, ആരും ആവശ്യമില്ല. പക്ഷെ എന്താണ്, ഭഗവാൻ എന്താണ്, ഏതൊരു കാര്യങ്ങൾക്കും ഭക്തന്മാർക്ക് ചെയ്യാൻ വേണ്ടിയാണ് കൊടുക്കുന്നത്. അതാണ് പറഞ്ഞത്, ഭക്തന്മാരെ ബഹുമതി അത് മാത്രമാണ് ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അങ്ങനെയാണ്. അപ്പൊ ഭക്തന്മാരെ കാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധിക്കും. അത് രണ്ടു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്ന് ഭക്തന്മാര്, ബാക്കിയുള്ളവരെല്ലാവരും ഒരേപോലെ. രണ്ട് ലെവലിലാണ് കാണാം. അതിനെല്ലാവരും ഒരു അജ്ഞാത്മാചാര്യന്റെ സഹായത്താൽ ഭഗവാനെ പറ്റി മനസ്സിലാക്കിയും കൃഷ്ണബോധത്തോടെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു പദ്ധതിയിലൂടെ ജീവിതം മുന്നോട്ട് നീങ്ങേണ്ടതാണ്. അപ്പൊ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് പറഞ്ഞത്. എപ്പോഴും നമ്മളൊരു ആത്മീയാചാര്യനെ കണ്ടുമുട്ടുകയും അദ്ദേഹത്തിന്റെ സഹായത്തോടെ ആത്മീയകാര്യങ്ങളിൽ മുന്നേറുക തന്നെ ചെയ്യണം. അടുത്ത ശ്ലോകം. ഒരു ശ്ലോകം എടുത്തിട്ട് നിർത്താം നമുക്ക്. സഞ്ജയ ഉവാച ഏതശ്ചുതവചനം കേശവസ്യ കൃതാഞ്ജലിർവേപമാന കിരീതി നമസ്കൃതഭൂയ ഏവ കൃഷ്ണം സഗദ്ഗതം ബീദ പ്രണമ്യേ. സഞ്ജയൻ ധൃതരാഷ്ട്രനോട് പറഞ്ഞു, രാജാവേ, ഭഗവാന്റെ ഈ വാക്കുകൾ കേട്ട് അർജുനൻ വിറകൊണ്ട് വീണ്ടും വീണ്ടും കൈകൂപ്പി ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറഞ്ഞു. അപ്പൊ ഇപ്പോഴും ഭഗവാൻ ഇതൊക്കെ പറഞ്ഞാലും അർജുനൻ എന്താണ്, അർജുനന് ഇപ്പോഴും പേടിയായി തുടങ്ങി. ആദ്യം അത്ഭുതമായിരുന്നു, ഇപ്പൊ പേടിയായി തുടങ്ങി. അപ്പൊ കൈകൂപ്പിട്ട് ഭയത്തോടെ ഇടറുന്ന സ്വരത്തിൽ പറയാണ്. കാരണം പറയുന്നത് നമുക്കറിയാം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും
ഇനി പഴയ രൂപം തന്നെ കാണിച്ചു തരാൻ പറയാ അർജുനൻ. ലാസ്റ്റ് എത്തുമ്പോൾ ശ്ലോകത്തിലേക്ക് അതിലേക്ക് കിടക്കാം. കാരണം ഇപ്പൊ കാര്യങ്ങൾ മനസ്സിലായി. കാരണം ഭഗവാൻ എന്താണെന്ന് ശരിക്കും ഇപ്പോഴും അർജുനന് മനസ്സിലാവണം. ഇതാണ് എന്റെ കൂടെ നടന്നിരുന്നത്, എന്റെ കൂട്ടുകാരനായിട്ട് നടന്നിരുന്ന വ്യക്തിയാണ് ഇതാണ് എന്ന് അർജുനന് മനസ്സിലാവുമ്പോ അർജുനന് ആദ്യ അത്ഭുതം പേരാണ്, പിന്നെ പേടി തുടങ്ങുകയാണ്. അതാണ് സംഭവം. ഹരേ കൃഷ്ണ. ഇതിൽ റിപ്പീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഇത് ശരിക്കും ഒരു വർണ്ണന മാത്രമാണ്. വിശ്വരൂപത്തില് ഭഗവാന്റെ രൂപത്തെ പറ്റി വർണ്ണിക്കുകയാണ്. അത് സിമ്പിളായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ വിശ്വരൂപത്തില് ഭഗവാൻ എങ്ങനെയാണ് നിലനിൽക്കുന്നത്, അത് ശരിക്കും ആ രൂപം തന്നെ കണ്ട് കാണിച്ചു തരാൻ പറയണം. ആദ്യത്തില് ഭഗവാന്റെ വിഭൂതികൾ ഉണ്ടെന്ന് പറയുമ്പോ അതല്ലാതെ എങ്ങനെയാണ് വിശ്വത്തിൽ നിൽക്കുന്നത്, അതെന്റെ കണ്ണുകൊണ്ട്, കണ്ടെന്ന് പറഞ്ഞാൽ അതീന്ദ്രിയ അവസ്ഥയിലാണെങ്കിലും എങ്ങനെ കാണാൻ പറ്റും എന്ന് അർജുനൻ ചോദിക്കുകയാണ്. അപ്പൊ അതിന്റെ ഒരു കാരണം ഇത്രേ ഉള്ളൂ. കാരണം എന്ന് വെച്ചാൽ നാളെ ഇതേപോലെ തന്നെ പല വ്യക്തികളും വന്ന് ഭഗവാൻ എന്ന് പറയാൻ പാടില്ല. മനസ്സിലാ, ഭഗവാൻ പറഞ്ഞു ഭഗവാന്റെ വിശ്വരൂപത്തിലൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട് അല്ലെ. അപ്പൊ അതിനും കൂടിയിട്ടുള്ളതാണ്. പിന്നെ വിശ്വരൂപത്തിന്റെ വർണ്ണനകളാണ് ഓരോന്നോരോന്നായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അതില് അർജുനന് മനസ്സിലാവുന്നുണ്ട്. കാരണം യുദ്ധത്തിൽ ഇതൊക്കെ സംഭവിക്കുന്നു അർജുനന് മനസ്സിലാകുന്ന അല്ല. ഭീമനായാലും ഭീഷ്മരായാലും ദ്രോണരായാലും ഇതൊക്കെ വധിക്കപ്പെടുന്ന അർജുനൻ കാണണം. അപ്പൊ അർജുനൻ ഒരു നിമിത്തം മാത്രമേ ഉള്ളൂ എന്ന് അർജുനന് മനസ്സിലാവണം. ആദ്യം അർജുനന് കാണുമ്പോ ഭയങ്കര ആശ്ചര്യവും, പിന്നെ ഭയങ്കര പേടി തുടങ്ങിയിട്ട് പിടറുന്ന ശബ്ദത്തോടുകൂടി അർജുനൻ പറയാണ് എനിക്ക് ഭഗവാന്റെ പഴയ രൂപത്തിൽ തന്നെ പിന്നെ ഭഗവാൻ എന്താണ് വിശ്വരൂപത്തിൽ നിന്ന് ചതുർഭുജ നാരായണ രൂപത്തിലേക്ക് വരും. പിന്നെ നാരായണ രൂപത്തിൽ നിന്ന് ദ്വിഭുജരമായിട്ടുള്ള സമസുന്ദര രൂപത്തിലേക്ക് വരികയാണ് ചെയ്യുന്നത്. അങ്ങനെ ട്രാൻസ്ഫോർമേഷൻ ഭഗവാൻ കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണ് ഇതിന്റെ വിശ്വരൂപത്തിന്റെ ഒരു ചുരുക്കം. ഹരേ കൃഷ്ണ. ഇത്തരം പറഞ്ഞത് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഹരേ കൃഷ്ണ. ഭഗവാന്റെ വിശ്വരൂപ വർണ്ണന കേട്ടു, മനസ്സിലായിട്ടുണ്ട് പ്രഭുജി. ഇത് ഞാൻ ജസ്റ്റ് സ്പീഡിൽ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് വർണ്ണനകൾ മാത്രമാണല്ലോ. ഭഗവാന്റെ പല രൂപങ്ങളും പല രീതിയിൽ പറഞ്ഞു. 1000 കണ്ണുകൾ, 1000 കാലുകൾ, 1000 കൈകൾ എന്ന് വർണ്ണന പഠിച്ചിട്ടുണ്ടായിരുന്നു. അത് തന്നെ വർണ്ണനകളാണ്. പക്ഷെ അത് ശരിക്കും നല്ല ഒരു ഇതാണ്. നമ്മൾ വായിക്കാനും നല്ല രീതിയിൽ വായിക്കുന്നവർക്കൊക്കെ നല്ല ഇതായിട്ട് തോന്നും. ഒന്നാമത്തെ അധ്യായം ഭഗവാന്റെ വർണ്ണനകളാണല്ലോ ശരിക്കും. ഭാഗവതത്തിലും പറയുന്നുണ്ട്. ഭാഗവതത്തിലും പറയും. വേറെ എന്തെങ്കിലും സംശയം ഉണ്ടോ? ഇന്നലെ എല്ലാവരും ഇതിനുണ്ടായിരുന്നല്ലേ? എല്ലാവരും ചൊല്ലിയാ? പാരായണം ചെയ്തല്ലേ അല്ലേ? മുഴുവനും ചെയ്തില്ലേ? മാതാജി 2 അധ്യായം ചൊല്ലി അല്ല? ഞാൻ ജസ്റ്റ് സ്റ്റാർട്ടിങ്ങിൽ ഉണ്ടായിരുന്നു, പിന്നെ ഞാൻ എക്സിറ്റ് ആയിരുന്നു. കാലത്തും ചൊല്ലി പ്രഭു, പിന്നെ വൈകിട്ട് 3 മണി 2 മണിയുടെ അതിലും ചൊല്ലി. 2 മണിനും ഒരധ്യായം. ഹരേ കൃഷ്ണ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനത്തെ കാര്യങ്ങളില് പറയേണ്ട കീർത്തനം, ഭഗവാന്റെ ആ കാര്യങ്ങൾ ചെയ്യാത്തോടത്തോളം കാലം നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് വിട്ടുപോകാൻ പറ്റൂല. അത് ഭാഗവതത്തിലും അത് തന്നെയാണ് കറക്റ്റ് ആയിട്ട് പറയുന്നത്. കാരണം വ്യാസദേവൻ സരസ്വതി നദിയുടെ ഇരുത്തുന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ട് ധ്യാനത്തിൽ ഇരിക്കുന്ന സമയത്ത് വ്യാസദേവനെ എല്ലാം കാണുന്നുണ്ട്. അതായത് ഭഗവാനെ കാണുന്നുണ്ട്, മായലോകം അതായത് ഭൗതിക ലോകം കാണുന്നുണ്ട്, ബദ്ധാത്മാക്കളെ കാണുന്നുണ്ട്. ഇതെല്ലാതും ശരിക്കും വ്യാസദേവൻ കാണണം. അപ്പൊ ഇതിൽ നിന്നുള്ള ഈ ഭൗതിക ലോകത്തിൽ നിന്ന് എങ്ങനെ രക്ഷ നേടാം അതും ശരിക്കും വ്യാസദേവൻ കാണണം. അതിൻ്റെ ഉള്ള മാർഗമാണ് ശരിക്കും ഭാഗവതം. ആ മാർഗമാണ് പിന്നെ നമുക്ക് പറഞ്ഞു തരുന്നത്. അതാണ് ഭാഗവതത്തില് നമ്മളത് പഠിക്കുന്നത്. അങ്ങനെയാണ് അതിന്റെ രീതി. ശരിക്കും ആദ്യത്തെ അധ്യായങ്ങളില് അത് മനസ്സിലാവും. ഇങ്ങനെ ശരിക്കും കണ്ടുകൊണ്ടിരിക്കുക, എന്തൊക്കെ ചെയ്യണം, ബദ്ധാത്മാക്കൾ ആരാണ്, ഭഗവാൻ ആരാണ്, ഭഗവാന്റെ മായശക്തി എന്താണ്, ഭഗവാന്റെ അന്തരംഗ ശക്തിയാണ്. അത് ധ്യാനത്തിലൂടെ വ്യാസദേവൻ കണ്ടുകൊണ്ട് ഇരുന്നിട്ട് പിന്നെ അതിന്റെ മാർഗങ്ങൾ എന്ത് വേണം കണ്ടാൽ മാത്രം പോരല്ല. ബദ്ധാത്മാക്കൾ കിടന്നിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നു. അവരെ രക്ഷ നേടണമെങ്കിൽ എന്ത് വേണം, അവർക്ക് എന്താണ് സംഭവിച്ചത്, പിന്നെ അതിന്റെ മാർഗമായിട്ടാണ് ശരിക്കും ഭാഗവതം രചിക്കുന്നത്. അതായത് അത് ചെയ്താൽ മാത്രമേ, അതിൽ ചെയ്ത രീതിയിലുള്ള കീർത്തനം അല്ലെങ്കിൽ ഭഗവാന്റെ നാമം, അതിൽ കൂടെ മാത്രമേ ഭൗതിക ബന്ധനത്തിൽ നിന്ന് നമുക്ക് മാറാൻ പറ്റുള്ളൂ. അതായത് മായാശക്തിയിൽ നിന്ന്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ പ്രഭുജി. ആ, എനിക്ക് കേറാൻ പറ്റിയില്ല പ്രഭുജി. ഞാൻ 2ാമത്തെ അധ്യായമായിരുന്നു വായിക്കേണ്ടിയിരുന്നത്. എനിക്ക് ഗൂഗിൾ മീറ്റ് ഓപ്പൺ ചെയ്യാൻ പറ്റിയില്ല. അതില് പാസ്വേഡ് ചോദിക്കുന്നുണ്ടായിരുന്നല്ലോ.
എനിക്കത് അറിഞ്ഞുകൂടാ, വേറെ മോനാ സെറ്റ് ചെയ്തിരിക്കുന്നു. ഓ രേഷ്ണ, അതന്നെ അത് ചിലപ്പോ സംഭവിക്കാം. അതതിന് എനിക്കത് മുന്നൊന്നും ഭയങ്കര വിഷമമായി, അത് വായിക്കാൻ പറ്റാഞ്ഞത് കൊണ്ട് നല്ല വിഷമം. അത് അതിനു മുന്നൊന്നും കുഴപ്പമില്ല. അടുത്ത പ്രാവശ്യം നമുക്ക് നോക്കണം. അടുത്തപ്പോ വരുമല്ലോ, 2 ആഴ്ച കഴിഞ്ഞ് വീണ്ടും വരും. അപ്പൊ കാരണം ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അറിയില്ല, വൈകുണ്ഠ ഏകാദശി ഗുരുവായൂരത്തോട് പ്രാധാന്യമൊക്കെ നമുക്കറിയാം. അതേപോലെ തന്നെ ഇന്നലത്തെ അത് കാരണം കൊണ്ട് അത് ഇന്നലെ എന്തായാലും വായിക്കണം എന്ന് പറഞ്ഞു. കുഴപ്പമില്ല. പക്ഷെ ചില ആൾക്കാർ തീരെ പ്രിപ്പയർ ചെയ്യാതെ വായിക്കുന്നവരുണ്ടായിരുന്നു. അത് കുഴപ്പമില്ല മാതാജി, അത് ഇഷ്ടമുള്ള കാര്യമില്ല. ഒറ്റ തവണ പോലും വായിച്ചു നോക്കാതെ വായിക്കണ പോലെ ഉണ്ടായിരുന്നു ചില ആൾക്കാരുടെതൊക്കെ. അത് കുഴപ്പമില്ല മാതാജി, എല്ലാവരും ട്രൈ ചെയ്യാം. ഇപ്പൊ ഇനീഷ്യൽ സ്റ്റേജിലല്ലേ, ഇനി അത് കൈക്കോളും, പതുക്കെ ആയിക്കോളും. മാതാജി ആരാ 2-ാം അധ്യായം വായിച്ചത്? ആരാ മാതാജി? ജയലക്ഷ്മി മാതാജി. നന്നായി ഉണ്ടായിരുന്നു. ഹരേഷ്ണ, പ്രഭുജിയുടെ പേരുണ്ടായിരുന്നു. പ്രഭുജി വന്നില്ലല്ലോ. ഞാനുണ്ടായിരുന്ന ഉണ്ടായിരുന്നു. പിന്നെ അത് ഞാൻ ചൊല്ലി. അതെ, ഞാൻ വിചാരിച്ചു, ഞാൻ എന്റെ ആദ്യത്തോളം വിചാരിച്ചിട്ട് ഞാൻ വിട്ടതാ ഹരേഷ്ണ. ഓക്കെ ഹരേഷ്ണ. ഓക്കെ നമ്മൾ ഇത്രേ ഉള്ളൂ. നമ്മള് ഇതിനും ഭംഗിയും ആദ്യത്തൊന്നും നമ്മൾ നോക്കണം. നമുക്ക് അറിയണ രീതിയിൽ നമ്മൾ ചെയ്യേണ്ടത് ആർക്ക് വേണ്ടിയാണ്? ഭഗവാന് വേണ്ടിയിട്ടാണ് അല്ലെ? അത്ര മാത്രം ചിന്തിച്ചാൽ മതി. നമ്മൾ സമർപ്പിക്കുകയാണ് ഭഗവാന്. അതിൽ ചെറിയ തെറ്റുകുറ്റങ്ങൾ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ല കേട്ടാ. അത്ര നമ്മൾ ചിന്തിച്ചാൽ മതി. അല്ലാണ്ട് അതിനെപ്പറ്റി കൂടുതൽ നമ്മൾ വെറിയിടാവണ്ട. അയ്യോ എനിക്കത് ചെയ്യാൻ പറ്റില്ലല്ലോ ഒന്നും ചിന്തിക്കണ്ട ഹരേഷ്ണ. രമേശ് പ്രഭുജിക്ക് ഒട്ടും അറിയത്തില്ല. ഞാൻ നല്ല ധൈര്യം കൊടുത്തു, നല്ലപോലെ ചൊല്ലി. കുഴപ്പമില്ല, അതെല്ലാവരും അങ്ങനെ തന്നെയാണ്. നമ്മൾ അറിയാവുന്ന രീതിയിൽ കാര്യങ്ങൾ ചെയ്യാം. നാമം സ്റ്റാർട്ട് ചെയ്ത് നാമം ജപിക്കണില്ല എല്ലാവരും? ശരി. ഇനി നമുക്ക് അപ്പൊ ഇന്നത്തെ ആഴ്ച അടുത്ത ആഴ്ച കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാം, കുഴപ്പമില്ല. അപ്പൊ എല്ലാവരും ഒന്നും കൂടെ വായിച്ചു നോക്കാം. അത് ചാപ്റ്റർ അതാണ് ഇടണം. അപ്പൊ 1-2 പ്രാവശ്യം വായിച്ചു നോക്കി കഴിഞ്ഞാൽ ഒന്നും കൂടെ നല്ല രീതിയിൽ നമുക്ക് പറയാനും പറ്റും. ഓക്കെ, ശരി. അപ്പ വേറെ ഒന്നിലും നിർത്താം നമുക്കപ്പ. ഹരേഷ്ണ. പഞ്ചകൽപരൂപേച്ച കൃപാസിന്ധ്യാവേച്ച പതിനംബാവതി വൈഷ്ണവ ഭക്തി പ്രണാമം. ഹരേ കൃഷ്ണ പ്രഭുജി. പ്രഭു ഉണ്ടാ? ഹരേഷ്ണ. ഞാൻ ഉണ്ടായിരുന്നില്ല, ഞാൻ അത് ഇന്ന് വന്നിട്ടുണ്ട്. ഞാൻ സപ്താഹം ഉണ്ടായിരുന്നു, പിന്നെ ഡോക്ടറെ അടുത്ത് പോകേണ്ട വന്നിട്ടു, അങ്ങനെയൊക്കെ പോയിരിക്കായിരുന്നു. അതെ ഹരേഷ്ണ. ഇവിടെ സപ്താഹം നടത്തായിരുന്നേ. സപ്താഹം ഉണ്ട് അല്ലേ? ഓക്കെ. അവിടെ അമ്പലത്തിൽ പോയിരിക്കായിരുന്നു. ശരി പ്രഭു. ഹരേഷ്ണ. നമുക്ക് നിർത്താം. ഹരേഷ്ണ. പഞ്ചകൽപരൂപേച്ച കൃപാസിന്ധ്യാവേച്ച പതിനംബാവതി വൈഷ്ണവേഭ്യോ നമോ നമഃ. 12 കോടി വൈഷ്ണവ ഭക്തി